Hare Krishna Hare Krishna Hare Ram Ram Hare Krishna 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 Hare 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 Ram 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 Hare Hare Krishna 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 Hare Hare Ram Ram Hare Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna കൃഷ്ണ പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദിനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സദൈവം സവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. കൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഭഗവാദിക്ക് ജയ, ഗുരുദേവിക്ക് ജയ, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അടുത്തോളം എത്തിയെന്ന് ഓർമ്മയില്ല ആരെങ്കിലും? തുടങ്ങണം. ഏതാ? രണ്ടാമത്തെ അല്ലേ? വൈദ്യസാധന ഭക്തി ഇപ്പൊ പറഞ്ഞുണ്ട് അല്ലേ? എത്ര സ്ലൈഡ്? തുടങ്ങിയ ഈ സ്ലൈഡ് സ്ലൈഡ് നമ്പർ ആരെങ്കിലും ഓർമ്മയുണ്ടാവും എത്ര പറഞ്ഞെന്ന്? ഇതൊക്കെ പറഞ്ഞില്ലേ? ശൂന്യം എപ്പോഴും പരാജയം, മനുഷ്യരൂപം ലഭിച്ചിട്ട് ഒരാൾക്ക് രക്ഷപ്പെടാനുള്ള പരാജയമാണ് അത് പറഞ്ഞല്ല, പരാജയം പഠിച്ചിരുന്നു. ഇനി കുറച്ച് ബാക്കിയുള്ളൂ പ്രഭു, കുറച്ച് ബാക്കിയുള്ളൂ അല്ലേ? ആ, 27 അങ്ങാണ്ടായിരുന്നു എൻ്റെ ഒരു 26. ഇതായിട്ടില്ല. ഇത് പറഞ്ഞ എല്ലാ വർണ്ണങ്ങൾ ആശ്രമങ്ങളും ഈ വൈദ്യുതത്വം അതുവരെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ, 26 ഇത് കഴിഞ്ഞു.
26 വരെ എൻ്റെ ഒരു ഓർമ്മ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവ പ്രഭാത ഗുരുദേവ് പറയുന്നത് മനുഷ്യ സമൂഹത്തിന് ഒട്ടാകെ ഉചിതമായ രീതിയിൽ നിലനിർത്താനാണ് കൃഷ്ണബോധ പ്രസ്ഥാനം ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പൊ കൃഷ്ണബോധ പ്രസ്ഥാനം എന്തിനാണെന്ന് എന്തിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും പറയാം എല്ലാവർക്കും ആനന്ദം വേണം അല്ലെ. അപ്പൊ ആനന്ദത്തിന് നമുക്കറിയാം ഭഗവാൻ സാക്ഷാത്കാരം അല്ലെ, ഭഗവാന്റെ സേവനങ്ങളാണ് ആവശ്യം. അപ്പൊ ഭഗവാന്റെ സേവനത്തോടു കൂടിയാണ് നമുക്ക് ശരിക്കും ആനന്ദം ലഭിക്കുള്ളൂ അല്ലെ. അപ്പൊ അതിനു വേണ്ടിയാണ് ശരിക്കും ഈ കൃഷ്ണ പ്രസ്ഥാനം ലക്ഷ്യമിട്ടിരിക്കുന്നത്. ശരിക്കും നമുക്കറിയാം, കാരണം ഇസ്കോൺ അല്ലെങ്കിൽ കൃഷ്ണബോധ പ്രസ്ഥാനം എന്ന് പറയുമ്പോ ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയാണ്, വേറൊന്നും ഇതിലില്ല അല്ലെ. നമുക്ക് തന്നെ അറിയാം, വേറെ ഒരു കാര്യങ്ങളും നമ്മൾ ഇത് ശ്രദ്ധിക്കാറില്ല. ഭക്തന്മാര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്നേഹ കൈമാറ്റം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ അറിയണത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുക, മുന്നിലേക്ക് പോകാം, ഭഗവാൻ എങ്ങനെ സേവിക്കാം, അത് മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ അതിൽ ആനന്ദം കണ്ടെത്താം. പ്രസ്ഥാനം എല്ലാവർക്കും സന്തോഷവും സൗഖ്യവും അരുളുന്നു. കൃഷ്ണ പുരോഗമനം ആനന്ദകരമാണ്. അപ്പൊ ഇതില് ചെയ്യുന്നത് ഇത്രേ ഉള്ളൂ, നമ്മൾ എല്ലാവർക്കും സന്തോഷം കിട്ടുക, എല്ലാവർക്കും സന്തോഷവും സമാധാനവും. പിന്നെന്താണ് ആ പുരോഗമനം ഭക്തിയിലേക്ക് നമ്മൾ അൾട്ടിമേറ്റ് പോയിന്റിൽ എത്തണ്ട. അതൊക്കെ വളരെയധികം സമയം പിടിച്ചാലും നമ്മൾ ഈ പ്രോസസ്സിങ്ങിൽ തന്നെ, നമ്മൾ ഈ പരിശീലനത്തിൽ തന്നെ നമുക്ക് ആനന്ദം ലഭിക്കുന്ന പറയുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവസാനമായിരിക്കും കിട്ടുക, പക്ഷെ ഇതല്ല, സ്റ്റാർട്ടിങ്ങിലെ തന്നെ. കാരണം ഭക്തി എല്ലാവരും ഉള്ളിലുള്ളത് കാരണം കൊണ്ട് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ആനന്ദം നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. മനുഷ്യവർഗത്തിന്റെ സാമൂഹ്യവും മാൽവ്യവുമായ അനുശാസനങ്ങളിൽ പിന്തുടരുന്നതിലൂടെ ഭഗവാൻ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്നാണ് ഭഗവാൻ തന്നെ ഉദ്ധവരോട് പറയുന്നത്. അപ്പൊ എന്താണ് നമ്മളെ ഈ ആത്മീയ ശാസനങ്ങൾ ഭക്തി വന്നാൽ തന്നെ അതിന് ഏറ്റവും വലുത് ഭക്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ ഭക്തി വന്നാൽ തന്നെ നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമുക്ക് തൃപ്തി വരുന്ന പറയണത്. നമുക്ക് തൃപ്തിയും സമാധാനവും സന്തോഷമൊക്കെ പതുക്കെ പതുക്കെ വന്നുകൊള്ളും. അത് ജനറൽ ആയിട്ട് നമുക്ക് ചിന്തിച്ചാലേ അറിയാം. മറ്റുള്ള കമ്പയറായിട്ടുള്ള നിരീശ്വരവാദികൾ ഭൗതികവാദികളിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് സമാധാനം കൂടുതലായിരിക്കും ഭക്തന്മാർക്ക് കമ്പാരിറ്റീവ്. നമുക്കൊന്നില്ലെങ്കിൽ ഒരു പ്രതീക്ഷ ഉണ്ട്, നമുക്ക് ആരെങ്കിലും ഒരാൾ വിളിക്കുക, ഭഗവാൻ ഉണ്ട് എൻ്റെ കൂടെ, ഭഗവാനോട് പറയാം. മറ്റുള്ളവർക്ക് അതുമില്ല. അപ്പൊ എപ്പോഴും പറയുന്നത് അതാണ്, ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു. കാരണം നമ്മൾ ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അത് ഉന്നതിയിലേക്ക് തന്നെ കൊണ്ടുപോകുള്ളൂ. ഈ സന്ദർഭത്തിലൂടെ സമൂഹം ഒട്ടാകെ ജീവിത ആവശ്യങ്ങൾ എളുപ്പം നേടിയെടുക്കുകയും ചെയ്യും. കാരണം പരപുരുഷൻ ഭഗവാനാണ് ജീവാത്മയുടെ മുഴുവൻ നിലനിൽപ്പിന് ആധാരം. അപ്പൊ ഭഗവാനെ സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, അത് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ചെയ്തു തരും. കാരണം ഭഗവാനാണ് എല്ലാത്തിനും നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാനെ സേവിക്കുക എന്നത് ഒരു ജീവാത്മാവിന്റെ കടമയാണ്. അപ്പൊ നമ്മുടെ കടമ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അല്ലെ, ഒരാളെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആള് തിരിച്ച് നമ്മളെ സ്നേഹിക്കും, ഒരാളെ നമ്മൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അയാളെ നമ്മൾ തിരിച്ച് ഉപദ്രവിക്കും. ഇത് തന്നെ, ഭഗവാൻ ഉപദ്രവിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ എന്താ സംഭവിക്കുന്നത്, ആ സ്നേഹ കൈമാറ്റം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സമാധാനവും നമുക്ക് സന്തോഷവും ലഭിച്ചിരിക്കും എന്ന് ആരോട് പറഞ്ഞു കൊടുക്കാണ്, ഉദ്ധവരോട് പറയാണ്. സമൂഹം മുഴുവൻ അതിന്റെ ധർമ്മങ്ങൾ പുലർത്തുകയും കൃഷ്ണബോധത്തിൽ ജീവിതം തുടരുകയും ചെയ്താൽ അതിലെ അംഗങ്ങൾക്കെല്ലാം സമാധാനവും സന്തോഷവും കൈവരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നിനൊരു കുറവും ഇല്ലാത്ത അവസ്ഥയിൽ ഈ ലോകം മുഴുവനും വൈകുണ്ഠമായി തീരും. അപ്പൊ നമ്മളെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, നമ്മളെന്താണ് നമ്മളെ ചുറ്റുപാടും എന്താണ് വൈകുണ്ഠമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും വൈകുണ്ഠം, ദുഃഖമില്ലാത്ത ലോകം അല്ലെ. അപ്പൊ ദുഃഖമില്ലാത്ത ഒരു ലോകത്തിന്റെ ലക്ഷ്യമാണ് എന്ത് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ സ്നേഹം അത് എത്തിക്കുക, ഭഗവാന്റെ നാമം എത്തിക്കുക. അങ്ങനെ വരുമ്പോൾ എന്താണ്, എല്ലാവരും ഭഗവാന്റെ നാമം ഭഗവാന്റെ സേവനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതില് നമ്മൾ എന്ത് പറയുന്നത്, ആ സ്നേഹത്തിൽ കൂടെ നമ്മളെ എന്താണ് ധർമ്മങ്ങൾ അറിയാതെ തന്നെ നമ്മൾ പുനഃസ്ഥാപിക്കും അല്ലെ. ഒരു ഭക്തന് ഹിംസ ചെയ്യാൻ കഴിയില്ല, ജനറൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ നമ്മളെല്ലാ പ്രവർത്തനങ്ങളും മാറും. അതാണ് നമ്മളിത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിൽ ദൈവിക ഗുണങ്ങൾ തന്നെത്താൻ വന്നുകൊള്ളും. ദൈവിക ഗുണത്തിന് വേണ്ടി നമ്മൾ സ്പെഷ്യൽ ട്രെയിനിങ് കോച്ചിങ് എടുക്കേണ്ട ആവശ്യമില്ല. അതെന്താ, ഇതിലുള്ള കാര്യമാണ്. നമ്മൾ ഭഗവാന്റെ കാര്യം ചെയ്യുമ്പോൾ നമുക്കറിയാം പരിശുദ്ധി അല്ലെ. ഇപ്പൊ നമ്മൾ കുളിച്ചിട്ടേ പ്രാർത്ഥിക്കുള്ളൂ അല്ലെ. അപ്പൊ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയണം. അപ്പൊ ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ദൈവിക ഗുണത്തിലേക്ക് നമ്മളെ പതുക്കെ അല്ലെങ്കിൽ നമ്മളെ പരിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തന്നെ എല്ലാവരും അങ്ങനെ ആയി മാറിക്കഴിഞ്ഞാൽ ഈ ലോകം തന്നെ വൈകുണ്ഠമായി മാറും എന്നാ പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ
ഇതിന് സമാനമായ ഒരു പ്രസ്താവമുണ്ട്. ശ്രീകൃഷ്ണ ഉദ്ധവരോട് പറയുന്നു. സന്ദർഭം ഭഗവാൻ പറയുന്നു, പ്രിയപ്പെട്ട ഉദ്ധവ, എല്ലാവരും മനുഷ്യരും കർമ്മനിരതരാണ്. വേദോക്തമായ ലൗകികമായ ആകട്ടെ ഏതെങ്കിലും ഒരു പ്രവൃത്തി ഏർപ്പെടാതിരിക്കാൻ വയ്യ. ഇവയിൽ ഏതെങ്കിലൂടെയെങ്കിലും കൃഷ്ണാവബോധം എന്നെ ആരാധിക്കുമെങ്കിൽ അവർ ഈ ലോകത്തെ പരമലോകത്ത് സുഖം അനുഭവിക്കും. ഇക്കാര്യത്തിൽ സംശയം വേണ്ട. നമ്മൾ എന്തായാലും ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്തേ പറ്റും. അത് വികർമ്മം ചെയ്യാം, അകർമ്മം ചെയ്യാം, കർമ്മം ചെയ്യാം. ഈ 3 കാര്യവും നമുക്ക് ചെയ്യണം, ചെയ്തേ പറ്റും. ഭൗതിക ലോകത്തിൽ ഇറങ്ങിയോ നമ്മൾക്ക് എന്തെങ്കിലും കർമ്മം ചെയ്തേ പറ്റും. അപ്പൊ ആ കർമ്മം എന്താ പറയുന്നത്? അത് ഭൗതികമായിട്ടുള്ള കർമ്മം ചെയ്യുന്നതിൽ കൂടെ നമ്മൾ എന്താണ് കൃഷ്ണാവബോധം കൂടെ പരിശീലിക്കുകയാണെങ്കിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. ആ കർമ്മത്തിൽ കൃഷ്ണാവബോധം കൂടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും നമുക്ക് സുഖം അനുഭവിക്കും. സംശയം വേണ്ട. നമുക്ക് ഭഗവാനെ പറ്റി, ഭഗവാന്റെ കാര്യങ്ങളും കൂടെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഭൗതിക ലോകത്തിനും സുഖം കിട്ടും, അതേപോലെ ആത്മീയ ലോകത്തിനും സുഖം കിട്ടുന്ന ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കാണ്. ആർക്ക്? ഭഗവാൻ തന്നെ ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഭഗവത് സേവനം എന്ന് പറഞ്ഞത് നമ്മുടെ നിലനിൽപ്പിന് തന്നെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. എന്തിന്? ഈവൻ ഭൗതിക സുഖ സൗകര്യത്തിനും അതേപോലെ ആത്മീയ സുഖ സൗകര്യത്തിനും ഭഗവത് സേവനം ആവശ്യമാണ് എന്ന് പറയാണ്. ഇപ്രകാരം ബ്രാഹ്മണ ശാസ്ത്രീയ ബ്രാഹ്മണ ക്ഷത്രിയ ആയിരിക്കും. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ഭേദമോ ബ്രഹ്മചാരി ഗൃഹസ്ഥൻ വാനപ്രസ്ഥൻ സന്യാസി എന്നീ വ്യത്യാസമോ വകവയ്ക്കാത്ത കൃഷ്ണബോധ പ്രസ്ഥാനം എത്ര സുന്ദരമാണ്. അപ്പൊ നമുക്കറിയാം ചതുർവർണ്ണങ്ങൾ, ചതുരാശ്രമങ്ങളുണ്ട്. ചതുർവർണ്ണങ്ങളുണ്ട്, ചതുരാശ്രമങ്ങളുണ്ട്. അപ്പൊ ആശ്രമങ്ങളാണ് ബ്രാഹ്മണം, ക്ഷത്രിയം, വൈശ്യർ, ശൂദ്രം. പിന്നെ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി. ഇങ്ങനെ എന്താ പറഞ്ഞ ചതുർവർണ്ണങ്ങളും ചതുരാശ്രമങ്ങളുണ്ട്. നമ്മൾ ഈ ഓരോ ആശ്രമത്തിൽ കൂടെ ഒരു ഭക്തനെ സംബന്ധിച്ച് ഈ ഓരോ ആശ്രമ ഘട്ടത്തിൽ കൂടെ കടന്നു പോകേണ്ട ആവശ്യമില്ല. അതാണ് പ്രത്യേകത. നമ്മൾ എന്താണ് ഇതിന്റെ ഒക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭക്തിയാണ്. അപ്പൊ ഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതിൽ കൂടെ ഒക്കെ നമുക്ക് കടന്നു പോയിട്ടുണ്ടാവും. അതാണ്. അപ്പൊ ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ ഗൃഹസ്ഥരാണല്ലോ, ഞാൻ ഇന്നത് ചെയ്യണം, ഞാൻ ഇന്നത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒന്നുമില്ല. ഭഗവാന്റെ സമയത്ത്, ഭഗവാനെ കീർത്തി ചെയ്യുന്ന സമയത്ത് ഇതൊന്നും നോക്കണ്ട, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തു പോവാം. അപ്പൊ അതെന്ന് പറഞ്ഞാൽ എത്രയോ സുന്ദരമാണ്. കാരണം അത് എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റാവുന്നതാണ്. ഏത്? കൃഷ്ണാവബോധം. 3 കാര്യമാണ് എപ്പോഴും ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് അല്ലേ? എന്താണ്? പ്രസാദം കഴിക്കുക, നാമം ജപിക്കുക, ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്യാം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഭക്തിയുദ്ധ സേവനം. ഭഗവാൻ ഒരു പുഷ്പം കൊടുക്കാൻ നമുക്ക് സമയമുണ്ട്, നമുക്ക് അതിനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യാം. അത്രയും പറയുന്നുള്ളൂ. നാമം ജപിക്കുക, ഭഗവാന്റെ നാമം. കാരണം നമ്മൾ അത്രയും പതിതമായിട്ടുള്ള ആത്മാക്കളായി മാറിക്കഴിഞ്ഞു. കാരണം ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമുക്ക് ഗൃഹസ്ഥര് ഡ്യൂട്ടി എന്താണെന്ന് അറിയില്ല, വൈശ്യരുടെ ഡ്യൂട്ടി എന്തായിരുന്നു, ക്ഷത്രിയരുടെ ഡ്യൂട്ടി, ക്ഷത്രിയനാര് വൈശ്യർ എന്താണെന്ന് നമുക്കറിയില്ല. ഇങ്ങനത്തെ ഒക്കെ എല്ലാതും കൂടെ മിക്സ് ആയി കഴിഞ്ഞു. ഇനി അത് അങ്ങനെ ആയല്ലോ, ഇത് ഇങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ട്രെയിൻ വിട്ടു ഒരു പറഞ്ഞു കഴിഞ്ഞാല്. അപ്പോ ആയ അവസ്ഥയിലാണ് നമ്മൾ. അപ്പോൾ എന്താണ്? അതിനൊക്കെ ഇനി അതേ അവസ്ഥയിലേക്ക് ആയ അവസ്ഥയാണെന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കാതെ ഭഗവാൻ തന്നെ ചൈതന്യ പ്രഭുവിന്റെ രൂപത്തിൽ നമ്മളോട് പറഞ്ഞു തരാണ് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നാമജപം മസ്റ്റ്. നാമജപവും പ്രസാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ആഹാരം മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്യുന്നുവോ, ഭഗവാൻ ആ ശ്ലോകത്തിൽ പറഞ്ഞല്ലേ, നീ എന്ത് ഭക്ഷിക്കുന്നോ, നീ എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കും, അത് മുഴുവനും എനിക്ക് വേണ്ടി സമർപ്പിക്കുക. ആ സമർപ്പണ ഭാവം നമ്മളേക്കിൽ ഉണ്ടാക്കിയെടുക്കുക. അതാണ് ഭക്തിയുദ്ധ സേവനം എന്ന് പറഞ്ഞു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും എല്ലാതും എന്താണ് നമ്മള് ആ ഭക്തിയുദ്ധ സേവനം വളർത്തിയെടുക്കുക. എല്ലാവരും അവരുടെ തൊഴിൽ ഏർപ്പെട്ട് ജീവിക്കട്ടെ. ഒപ്പം കൃഷ്ണബോധം പ്രവർത്തിയുടെ ഫലങ്ങൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യട്ടെ. വളരെ സിമ്പിൾ ആയിട്ടാണ് പറയുന്നത്. നമ്മളുടെ ജോലികൾ ഞാൻ എന്താ പറഞ്ഞ, ഞാൻ ഭക്തനായി, ഞാൻ ഇനി ഒന്നും ചെയ്യില്ല എന്ന് പറയണില്ല, എവിടെയും പറയണില്ല. നമ്മൾ നമ്മുടെ തൊഴിലുകൾ ചെയ്തു പോയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. അതിൽ കൂടെ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃഷ്ണാവബോധം വളർത്തിയെടുക്കാം. നമ്മൾ എല്ലാ സ്ഥിതികളെയും അത് ക്രമീകരിച്ചുകൊള്ളും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ഭൗതികമായിട്ടുള്ള രീതികളെ ആയാലും, ഇപ്പൊ നമ്മൾ ലളിതമായിട്ട് ജീവിക്കണം, നല്ലതാണ്, നമുക്കറിയാം. നല്ല ചിന്തകൾ ഉണ്ടാവണം, നല്ലത് ഇതൊക്കെ അറിയാം. പക്ഷെ ഇത് അത്ര പെട്ടെന്ന് പ്രാക്ടിക്കലാക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം തെറ്റുകൾ ചെയ്യാൻ പാടില്ല. ഒരു മനുഷ്യനും തെറ്റ് ചെയ്യാൻ ആഗ്രഹമില്ല. ആരെങ്കിലും തെറ്റ് ചെയ്യാനോ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ആരെങ്കിലും ആഗ്രഹം ഉണ്ടാവും?
ആരെങ്കിലും ഉണ്ടാവോ? എന്തായാലും നമ്മള് ഈ ഗ്രൂപ്പിൽ ആർക്കും ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ ആർക്കും മൃഗങ്ങൾക്ക് ഇറക്കില്ല. എന്താ ഉള്ളവരാരും ഇല്ലല്ലോ ഹരേഷ്ണ? കാരണം എന്താ, മൃഗങ്ങൾക്ക് അടക്കമുണ്ടാവില്ല. നമ്മൾ മൃഗങ്ങളെ പറ്റി മൃഗങ്ങളടക്കം ചിന്തിക്കില്ല. കാരണം എന്താ, മൃഗം തന്നെ അവന്റെ ഭക്ഷണം അതിൽ കൂടുതൽ അപ്പുറത്തേക്കാൻ നോക്കില്ല അല്ലെ? ഒരു കടുവ അതിന്റെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തിനാ അത് ഉപദ്രവിക്കില്ല. നമുക്കറിയാം ഒരു മനുഷ്യനുമായ സംഭവം ഉണ്ടാവില്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹം വീണ്ടും നമ്മളെ അതിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യണം. നമ്മൾ ഉള്ളതുകൊണ്ട് അതാണ് ഭഗവാന്റെ അംശമാണെന്ന് നമ്മളിന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഭഗവാന്റെ അംശമാണെങ്കിൽ നമുക്ക് അഹിംസ ഇതൊന്നും ഇരിക്കും, നമുക്ക് അടക്കില്ല. പക്ഷെ എന്താണ്, നമ്മൾ ഇപ്പോഴത്തെ ലോകത്തിൽ ഇതെല്ലാം കൊണ്ട് മിസ്സായി കിടക്കുന്നതുകൊണ്ട് പറയണാണ് നമ്മളെ കർമ്മങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. കൂടാതെ നമ്മൾ എന്താണ് എല്ലാ കാര്യങ്ങളും ഭഗവാൻ അർപ്പിക്കേണ്ട രീതിയിൽ ആ കർമ്മങ്ങൾ ചെയ്യുക. കർമ്മയോഗം ചെയ്യാനാണ് പറയുന്നത്. ഭക്തിയോഗം ഇപ്പൊ ആയിട്ടില്ല. നമ്മൾ ഇപ്പോഴും ചെയ്യേണ്ടത് കർമ്മയോഗം തന്നെയാണ്. ഭക്തിയോഗത്തിന്റെ ഒരു അവസ്ഥ എത്തുമ്പോൾ നമ്മള് ഈശാവാസ്യോപനിഷത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ജസ്റ്റ് സ്ലൈഡ് അല്ലെ, നമ്മളൊരു തോണി, ഓർമ്മയില്ല? അത് തോണി, നമ്മുടെ ശരീരം എന്ന് പറഞ്ഞ ഒരു തോണിയാണ്. സമുദ്രത്തിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ? അത് ഓർമ്മയില്ലേ? ആരെങ്കിലും ഓർമ്മയുണ്ട്? അത് ശരീരത്തിനെ കമ്പയർ ചെയ്യണത് ഈശാവാസ്യോപനിഷത്തിൽ ഇതിലുണ്ടാവില്ല. അതായത് നമ്മള് ശരീരം, ഞാനൊന്നുകൂടെ പറയാം, ഓർമ്മയില്ല എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞത് നമ്മളൊരു സമുദ്രത്തിൽ പെട്ടിരിക്കണം അല്ലെ? നമ്മൾ ഭൗതികലോകത്തിൽ ഇറങ്ങി വലിയൊരു സമുദ്രത്തിൽ നമ്മൾ പെട്ടെടുക്കണം. ആ സമുദ്രത്തിലെ തോണിയാണ് ഏത് നമ്മുടെ ശരീരം എന്ന് പറഞ്ഞത്. കേട്ടിട്ടില്ല? അത് ഓർമ്മയില്ല? ശരി, സ്ലൈഡിലുണ്ട് അത് ഹരേഷ്ണം. അപ്പൊ ആ സമുദ്രത്തിലെ തോണിയാണ് നമ്മൾ. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വന്നു. നമുക്ക് എവിടെങ്കിലും നിക്കണമല്ല, ഇത് അല്ലെങ്കിൽ സംസാര സാഗരത്തിൽ താന്നു നമ്മൾ. അപ്പൊ അതിനെ തടയാൻ വേണ്ടി ഒരു തോണി കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. ആ തോണിയിൽ കയറി ഇരിക്കുകയാണ് നമ്മൾ. സമുദ്രത്തിന്റെ വലിയ സമുദ്രത്തിൽ നടുക്കടൽ എന്ന് പറയില്ല, നടുക്കടലിൽ നമ്മളൊരു തോണിയിൽ ഇരിക്കുകയാണ്. നമുക്ക് എങ്ങോട്ട് പോകണം എന്നറിയില്ല. അപ്പൊ നമ്മൾ കുറച്ചു നേരം അങ്ങോട്ട് തുഴയും, കുറച്ചു നേരം ഇങ്ങോട്ട് തുഴയും, ഇങ്ങനെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. നമ്മളെ ശരീരമുണ്ട്, ഈ ശരീരം ഉപയോഗിച്ചിട്ട് നമ്മൾ ജീവാത്മാവ് ഈ തോണിയിൽ ഇരിക്കുന്നു. എന്നിട്ട് കുറച്ച് കിഴക്കോട്ട് തുഴയും, കുറച്ച് വടക്കോട്ട് തുഴയും, പടിഞ്ഞാട്ട് തുഴയും, പിന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് പറയുന്നത് എന്താണ്, ഗ്രന്ഥങ്ങൾ, ഗുരു സാധുശാസ്ത്ര ഇവരാണ് തോണിക്കാര്. ഓർമ്മന്നല്ലേ ഹരേഷ്ണ? ആ തോണിക്കാര് അല്ലെ? അപ്പൊ ആ തോണിക്കാരുടെ സഹായമില്ലാതെ നമുക്ക് നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് കരയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കരയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോണിയുടെ ആവശ്യമില്ല അല്ലെ? തോണി എപ്പോ വരെ ആവശ്യമുള്ളൂ? നമുക്ക് കരയിൽ എത്തുന്ന വരെ ആവശ്യം, അത് കഴിഞ്ഞ ആവശ്യമില്ല. അതേ വരെ എന്ത് വേണം? ശരീരം വേണം. അതേ വരെ എന്ത് വേണം? പകുതി എടുത്തിട്ട് നമുക്ക് ചാടാൻ പറ്റില്ല, കടലിൽ പോകും നമ്മൾ അല്ലെ? അപ്പൊ അതേ വരും ശരീരം വേണം. അതാണ്. അപ്പൊ ശരീരത്തിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഈ ശരീരം കൊണ്ട് മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകം തരണം ചെയ്യാനും പറ്റുള്ളൂ. ശരീരം നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല എപ്പോഴും. ഈ ശരീരം തന്നെ വെച്ചിട്ടാണ് നമ്മൾ മുന്നിൽ. അത് കാരണം കൊണ്ട് പറഞ്ഞത് നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. ഈ ശരീരത്തിന് വേണ്ടി ഭൗതിക ലോകത്തിൽ വന്ന് നമുക്ക് കർമ്മം ചെയ്തേ പറ്റൂ. കാരണം നമ്മൾ തോണിയിലാണ്. ഇടയ്ക്കിട്ട് വിചാരിക്കണില്ല എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ നേരിട്ട് ചാടിക്കഴിഞ്ഞാൽ കടലിൽ പോകും നമ്മൾ. അതൊക്കെ പ്രാക്ടിക്കൽ അല്ല. അതാണ് ആ ഗുരു സാധുശാസ്ത്രത്തിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോകണം എന്ന് പറയുന്നത്. അവരാണ് ശരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്. പിന്നെ അതിൽ തന്നെ വേറെ ഉദാഹരണങ്ങളുണ്ട്. കാറ്റ്, അറിയാം അല്ലെ? ഓർമ്മയില്ലേ? കാറ്റ്. ആ കാറ്റിനെ നമ്മളെ ശരീരം കൊണ്ടാണ് ഉപമിച്ചിരിക്കുന്നത് അല്ലെ? ശരീരത്തിന്റെ പ്രത്യേകതകൾ. നമുക്ക് മനുഷ്യ ശരീരത്തിന് വളരെ നല്ല നല്ല ഗുണങ്ങളുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മനുഷ്യ ശരീരത്തിന്റെ വളരെ കുറേ ഗുണങ്ങളുണ്ട്. ആത്മീയതയിലേക്ക് കടക്കേണ്ട രീതിയിലുള്ള പല ഗുണങ്ങളും നമുക്ക് ശരീരത്തിന് തന്നിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എന്താണ്, കാറ്റിനെ പോലെ. കാരണം കാറ്റാകുമ്പോൾ സുഗമമായ യാത്ര അല്ലെ? നല്ല കാറ്റുണ്ടാകുമ്പോൾ എന്താണ്, ആ തോണി നല്ല രീതിയിൽ പോകും. അതാണ് നമ്മൾ ചെയ്യുന്നത്. പരിശുദ്ധീകരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ പരിശുദ്ധീകരിക്കുമ്പോൾ നമ്മൾ ഭക്തിയിലേക്ക് ഉള്ള യാത്ര വളരെ സ്പീഡാവും, സുഗമമായ യാത്രയാവും. നമുക്ക് വളരെ ഡിസ്റ്റൻസ് ഉണ്ടാവില്ല.
അത് കാരണം കൊണ്ടാണ് നമ്മൾ യമനിയമങ്ങളും മറ്റുള്ള ചിട്ടവട്ടങ്ങളും നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ യാത്രയിലേക്ക് ആ യാത്ര തന്നെ യാത്ര സുഗമാക്കാം. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കർമ്മം ചെയ്യാതെ ഇരിക്കാൻ പറ്റില്ല. തോണിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നിന്റെയെ പറ്റി എവിടേക്കെങ്കിലും നമുക്ക് അരക്കടുപ്പിക്കണം, അതിങ്ങനെ പോണം. അപ്പൊ അത് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അത് ചെയ്യുന്നതോട് കൂടി എന്താ ചെയ്യേണ്ടത്, നമ്മള് കറക്റ്റ് ആയിട്ട് ആളെ കണ്ടുപിടിക്കണം, ഒരു തോണിക്കാരനെ കണ്ടുപിടിക്കണം, നമ്മളെ കരക്കടുപ്പിക്കണം. അതാണ് പറഞ്ഞത്, കൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യുക. അപ്പോഴെന്താണ് എല്ലാതും ഒരു തോണിക്കാരനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, പിന്നെ നമുക്ക് ടെൻഷനില്ല, ആ തോണിക്കാരൻ കൊണ്ടുപോയിക്കോളും. അതാണ് പറഞ്ഞത്, സ്ഥിതിഗതികൾ അത് ക്രമവൽക്കരിച്ചുകൊള്ളും. രേഷ്ണ എല്ലാവരും അവരുടെ തൊഴിൽ ഏർപ്പെട്ട് ജീവിക്കട്ടെ. ഒപ്പതന്നെ പറഞ്ഞത് നാരദ പഞ്ചരാത്രത്തിൽ ഭക്തിയുദ്ധ സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. വേദഗ്രന്ഥങ്ങൾ പറയുന്നത് ഭഗവാന്റെ സംതൃപ്തിക്ക് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതുമായ ഏത് കർമ്മവും ഭക്തിയുദ്ധ സേവനത്തിന്റെ നിയാമക തത്വമായി വിശുദ്ധാചാര്യന്മാർ അംഗീകരിക്കുന്നു. അപ്പോ വേദഗ്രന്ഥങ്ങള് എല്ലാതും ഭഗവാനെ സേവിക്ക എന്നുള്ള പദത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവാണ്. പറഞ്ഞല്ലോ, വേദമായാലും ഉപനിഷത്തായാലും രാമായണായാലും മഹാഭാരതമാണ്, ശ്രുതികളായാലും ഏതെടുത്തു കഴിഞ്ഞാലും അൾട്ടിമേറ്റ് കുണ്ടിച്ചെല്ലുന്നത് എവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയുദ്ധ സേവനം, ഭഗവത് സാക്ഷാത്കാരം, ഭഗവാന്റെ പാദം. ഇത് തന്നെയാണ് എല്ലാവർക്കും കൊണ്ടുപോകുന്നത്. അതാണ് പറഞ്ഞത്, ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി എന്ത് കാര്യവും ചെയ്യുന്നത് അതല്ലാതെ എന്ത്, അത് നിയമമാണ്. അത് വിശുദ്ധാചാര്യന്മാർ അംഗീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഏത് മാർഗത്തിലും കൂടിയും ഭഗവാനിലെത്താം, പക്ഷെ ഭഗവാനിലെത്തണം. അത് മാത്രമേ ആചാര്യന്മാർ പറയുന്നുള്ളൂ. അതാണ് പറയുന്നത്. പല മാർഗങ്ങളുണ്ട്, നമുക്ക് ഏത് മാർഗത്തിലും കൂടെ പോവാം. അതാണ് നമ്മളോട് പറഞ്ഞു, വിരക്തിയിൽ കൂടി ഭഗവാനെ സമീപിക്കാം, കുഴപ്പമൊന്നുമില്ല. ആസക്തി കൂടി ഭഗവാനെ സമീപിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഭഗവാന്റെ അടുത്ത് എത്തണം. വിരക്തി അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വിരക്തി എന്ന് പറയുമ്പോൾ എന്താണ്, ഒന്നും വേണ്ട, ഒരു ആഗ്രഹമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോവാം. ആസക്തി എന്ന് പറഞ്ഞാൽ എല്ലാം ആഗ്രഹിക്കാം. അതെന്താ ആഗ്രഹത്തിൽ കൂടെ കൊണ്ടുപോവാം. ഒന്ന് എല്ലാതും വിരക്തിയിലേടും കൊണ്ടുപോവാ, ആസക്തിയിലേടും കൊണ്ടുപോവാ, ഭഗവാന്റെ രൂപത്തിലേക്ക് കൊണ്ടുപോവാ, ഭഗവാന്റെ രൂപമില്ലാത്ത രീതിയിൽ കൊണ്ടുപോവാ. ഏത് രീതി ലാസ്റ്റ് ഭഗവാൻ അവിടെ ഉണ്ട്. പൂർണ്ണമതം പൂർണ്ണ അവിടെ ഉണ്ട്. ആ പൂർണ്ണത്തിലേക്കാണ് അത് നമ്മൾ ഈ ശിവസുപനിഷത്ത് ലാസ്റ്റ് മന്ത്രത്തിൽ പറഞ്ഞ ആ രൂപം കാണിച്ചു തരാൻ പറഞ്ഞത്. അപ്പൊ അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അതാണ് പറഞ്ഞത്, നമ്മൾ ഏത് മാർഗത്തിൽ കൂടെ പോയാലും ഭഗവാനിൽ എത്താ എന്നുള്ള കാര്യമുണ്ടെങ്കിൽ അതെന്താണ്, അത് നിയമമാണെന്ന് വിശുദ്ധാചാര്യന്മാർ അംഗീകരിക്കുന്നു എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ എന്ത് മാതാജി ഉണ്ടായിരുന്നു? ഓക്കെ, എല്ലാവരും ഉണ്ടാവില്ല. ട്രെയിനിലാണ് അല്ലേ? കുഴപ്പമില്ല. നമ്മള് എല്ലാവർക്കും ഒരു ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മാതാജിയോട് പറഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ല, നമ്മൾ ചോദിച്ചായിരുന്നു അല്ലേ നാമജപം എത്രയുണ്ട്? അതെ. ഓക്കെ, നാമജപവും അതേപോലെ തന്നെ നിയമങ്ങൾ പാലിക്കുക എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൗണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കൊടുക്കാം. 16 മാല ജപിക്കുന്നവർ എത്ര പേരുണ്ട് ഇതില്? ഹരേഷ്ണ ആരൊക്കെ ജപിക്കുന്നു? അനിത മാതാജി. ഹരേഷ്ണ. ഓക്കെ, പിന്നെ രാജലക്ഷ്മി മാതാജി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു ഞാൻ. രാജലക്ഷ്മി മാതാജി. ഹരേഷ്ണ. പ്രണാമം. ഉഷ മാതാജി. ഉഷ മാതാജിയാ? ഉഷ മാതാജി ഉണ്ടാ? പ്രഭു ഇടയ്ക്ക് വല്ല വയ്യായൊക്കെ വരുമ്പോ അത് കുഴപ്പമില്ല. നമ്മള് ലാസ്റ്റ് ഫിഫ്ത്ത് ലെവലിലേക്ക് വരുമ്പോ പിന്നെ നമുക്ക് ഓപ്ഷൻ ഇല്ല. അതേവരെ നമുക്ക് കൺസിഡറേഷൻ ഉണ്ട്. ഓക്കെ. അല്ല, ഇപ്പൊ ഒരു ദിവസം ജപിച്ചാൽ മതി. അതെ, കൂട്ടി ജപിക്കണം. അങ്ങനെ ചെയ്യണം എന്നാ പറയണം. നമുക്കത് 5th ലെവലിൽ എത്തുമ്പോഴേക്കും നമ്മൾ കുറച്ച് മാറണം. അപ്പൊ 3 പേരായി. പിന്നെ ആരെങ്കിലും ഉണ്ടോ 16 മാല ജപിക്കുന്നത്? വേറെ ആരും ഉണ്ടായിരുന്നു പ്രഭു? പ്രഭുവിന്റെ പേരെന്താ? എന്താ? അജയ് ഘോഷ്. ഹരേ കൃഷ്ണ. പ്രഭു
വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നെങ്കിൽ വീഡിയോ ഓൺ ചെയ്യ് ഹരേ കൃഷ്ണ. ആ ശരി, കുഴപ്പമില്ല പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ 16 മാല ജപിക്കുന്നത് 4 പേരുണ്ട് അല്ലേ? ഹരേ കൃഷ്ണ. ആ മണികണ്ഠൻ. പിന്നെ ആരാണ്? മാതാജി ഉണ്ടോ? മണികണ്ഠൻ പ്രഭു ഉണ്ട് അല്ലേ? ഹരേ കൃഷ്ണ. മണികണ്ഠൻ പ്രഭു ഒക്കെ വീഡിയോ ഓഫ് ആണല്ലേ? ഹരേ കൃഷ്ണ. എവിടെ വീഡിയോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. സോറി പ്രഭു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ. ആ പ്രഭു 16 മാല ജപിക്കുന്നവരാണ്. ഓക്കെ. പിന്നെ ആരാ? വിമല മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരിബോൽ. അപ്പൊ കുറെ പേരുണ്ട്. പിന്നെ ആരാ? അജയ് ഘോഷ് പ്രഭു ഉണ്ടാ? ഉണ്ട്. ഹരേ കൃഷ്ണ. പറഞ്ഞിരുന്നു അല്ലേ? ഹരേ കൃഷ്ണ. പിന്നെ ഓക്കെ. അപ്പൊ മാക്സിമം കുറെ പേരുകൾ 16 മാലയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഒന്നും ആലോചിച്ചിരിക്കാം. നമ്മൾ ഇത്ര വെരി ഷോർട്ട് ടൈമിലാണ്, എത്ര നാളായിട്ടുണ്ട്? 3-4 മാസം കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഭഗവാനിലേക്ക് അടുക്കുന്നത് അല്ലേ? ശ്രദ്ധിച്ചാൽ അറിയാതെ 16 മാല എത്താന്ന് പറഞ്ഞാൽ തന്നെ 2 മണിക്കൂറോളം ഏകദേശം വേണം. അപ്പൊ 2 മണിക്കൂറോളം നമ്മൾ ഭഗവാന് വേണ്ടി മാറ്റി വെക്കണം. അപ്പൊ നോക്കിയാൽ ചെറിയൊരു സ്പാർക്ക് മതി ചിലവർക്ക്, വളരെ പെട്ടെന്നായിരിക്കും അതിലേക്ക് മാറിപ്പോണം. അതിന് നമ്മൾ പറഞ്ഞ കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കി പത്രമാണ് ഈ ജന്മം എന്ന് പറയുന്നതിന്റെ കാര്യം. നമ്മൾ മറ്റുള്ളവരായി വിഷമിക്കേണ്ട. കാരണം പല ജന്മങ്ങൾ കൊണ്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളത് മാക്സിമം ട്രൈ ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ. അപ്പൊ എല്ലാവർക്കും എസ്പെഷ്യലി 16 മാല ജപിക്കുന്നവർക്ക് ഒരു വലിയൊരു ഹരിബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യാം. എല്ലാവരും ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം അത്രേ ഉള്ളൂ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അത്രേ ഉള്ളൂ. സ്വല്പം അഭ്യസ്തം ഭയ, അത് മാത്രം. നമ്മൾ കുറച്ചെങ്കിലും, അത് വലിയ ഭയങ്ങൾ, അതിപ്പോ തന്നെ പറഞ്ഞില്ലേ, ഉദ്ധവരോട് ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കണം. കർമ്മങ്ങൾ ചെയ്യാതിരിക്കാന്ന് പറ്റില്ല. കർമ്മങ്ങൾ ചെയ്യണോടുകൂടി നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ കാര്യം കൂടി നമ്മൾ ചെയ്യാം. പിന്നെ അടുത്തത് 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ ഭക്തിയുദ്ധ സേവനം കൈക്കൊള്ളാൻ അർത്ഥിക്കുന്നവന്റെ യോഗ്യത. അതായത് നമുക്കൊരു യോഗ്യത വേണം. എല്ലാവർക്കും ഭഗവാനെ ആഗ്രഹം ഉണ്ടെങ്കിലും നടക്കില്ല. നമുക്കതിന് ക്വാളിറ്റി അല്ലേ? നമുക്ക് പ്രൈം മിനിസ്റ്ററിനെ സേവിക്കണം, സെക്യൂരിറ്റി സ്റ്റാഫ് ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ചെന്ന് ഞാൻ സെക്യൂരിറ്റി സ്റ്റാഫാന്ന് പറഞ്ഞാൽ അവരെടുക്കൂല അല്ലെ? അതിൽ കുറെ നിയമങ്ങൾ, കുറെ കടമ്പകളൊക്കെ കടന്നതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് കടക്കുക. എന്നത് പറഞ്ഞ പോലെ കൃഷ്ണനെ സേവിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഭക്തിയുത സേവനം ചെയ്യണമെങ്കിൽ നമുക്ക് കുറെ യോഗ്യതകൾ വേണമെന്നാ പറയുന്നത്. പ്രഭു 2-ാമത്തെ അധ്യായം കഴിഞ്ഞിട്ടില്ലല്ലോ. 3 എടുത്തോ? 2 കഴിഞ്ഞു. ഹരേ കൃഷ്ണ വന്നു ലാസ്റ്റ്. അതിലെ ആസക്തിയും വിരക്തിയും എല്ലാം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞല്ലോ. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവാനായിട്ട് ക്രമമായി ചെയ്യണമെന്ന് പറഞ്ഞു. 2 കഴിഞ്ഞു. ഓക്കെ. 3-ാമത്തെ പറയുന്നത് ഭക്തിയുദ്ധ സേവനം കൈക്കൊള്ളാൻ അർത്ഥിക്കേണ്ട യോഗ്യത. അപ്പൊ നമ്മൾ ഇതാണ് നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന, ചുരുക്കി പറഞ്ഞ ആ യോഗ്യതയിലേക്ക് നമ്മൾ പോവാണ് ശരിക്കുന്നത്. നമുക്ക് പരിപൂർണത യോഗ്യത ആയിട്ടില്ല. ഇപ്പൊ നമ്മൾ പറയില്ലേ, ചില ടെസ്റ്റിന് ഇത്ര പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടാവണം, 40% മാർക്ക് ഉണ്ടാവണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ പരീക്ഷ പാസ്സാൻ വേണ്ടി നമ്മൾ പഠിക്കും. 40% മാർക്ക്, 50% മാർക്ക് എന്ന് പോലെ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ 50% മാർക്ക് കിട്ടിയാലോ നമ്മൾ അടുത്ത ജോലിയാ അല്ലെങ്കിൽ ഇത് കിട്ടുള്ളൂ. പറയില്ല, PSC ടെസ്റ്റ് എടുക്കണ പോലെ ഇത്തരം പെർസെൻറ്റേജ് റാങ്ക് ലിസ്റ്റ് വരുന്ന പോലെ നമ്മുടെ അവസ്ഥ. അപ്പൊ അതിനു വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടും. അപ്പോഴാണ് ഭക്തിയുദ്ധ സേവനത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അതിൽ തന്നെ പല ലെവലുകളുണ്ട്. നമുക്ക് ഗോപന്മാരെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എൻ്റർലി ഡിഫറെന്റ് ആണ്. അവര് ഭഗവാനെ ആരാധിക്കണമെന്നില്ല. ഉണ്ടോ? അവര് ആരാധിക്കുന്നുണ്ടോ? ഗോപികന്മാര് അല്ലെങ്കിൽ ഗോപന്മാര് ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു ഇല്ല അല്ലെ? ആ അവസ്ഥയിലേക്കൊക്കെ എത്തണമെങ്കിൽ എത്ര മുന്നിലേക്ക് പോകണം നമ്മള്, അല്ലെങ്കിൽ എത്ര മുന്നിലേക്ക് പോയതിന് ശേഷമാണ് അവർ ആ അവസ്ഥയിൽ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഇതിന് നോക്കുമ്പോ പല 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 സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ നമ്മളെ സ്റ്റെപ്പ്, നമുക്ക് എല്ലാവർക്കും സ്റ്റെപ്പ് ഉണ്ട്. ആർക്കും സ്റ്റെപ്പ് ഇല്ലാത്തവരില്ല. ചിലവര് 10,000 പടി ഉണ്ടെങ്കിൽ ചിലവര് 5ാമത്തെ പടിയിലായിരിക്കും, ചിലവര് 1000ത്തെ പടിയിലും, ചിലവര് 900ത്തെ പടിയിലായിരിക്കും, ചില 1000 പടിയിൽ എത്താറാവുന്നുണ്ടാവും. പലർക്കും പല ലെവലിലാണ് നിൽക്കുന്നത്. അപ്പൊ 10ാമത്തെ പടി കയറിയവനും ആ ആനന്ദം കിട്ടും, 100ാമത്തെ പടി കയറിയാനും ആ ആനന്ദം കിട്ടും. പക്ഷെ അതിന് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഈ പടി കയറുന്നതാണ് നമ്മുടെ യോഗ്യത.
എല്ലാ ദിവസവും നമുക്ക് യോഗ്യത കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. യോഗ്യത ഒരിക്കലും കുറയില്ല. ഭക്തി എന്തൊക്കെ പറഞ്ഞാലും കുറഞ്ഞു പോവില്ല. കാരണം ഈ ജന്മത്തിൽ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്ന് 10 ചെയ്തെങ്കിൽ അടുത്ത ജന്മത്തിൽ നമുക്ക് 50 ചെയ്യാൻ പറ്റും. 10 തൊട്ട് തുടങ്ങുള്ളൂ. പരിശുദ്ധ ഭക്തന്മാരുമായുള്ള സത്സംഗവും കൃഷ്ണബോധത്തിലുള്ള ആകർഷണവും മഹാഭാഗ്യത്തിന്റെ ചിഹ്നമാണ്. അപ്പൊ യോഗ്യതയുടെ കാര്യം പറഞ്ഞാണ്. നമുക്കത് യോഗ്യത ഉണ്ട് എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. എപ്പോഴും നമുക്ക് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആഗ്രഹം വരുന്നത് തന്നെ കൃഷ്ണാവബോധം. പിന്നെന്താണ്? ഭക്തന്മാരായിട്ട്, കൂടുതൽ ഭക്തന്മാരായിട്ട്, അതായത് ആചാര്യന്മാരായിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കണം, അവരോട് കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹം. ഭക്തസംഗമത്തിൽ ഭഗവാനെ പറ്റിയിട്ടുള്ള കഥകളും കാര്യങ്ങളായിരിക്കും ഭക്തന്മാർ പറയാം, അല്ലെ? സാധുസംഘം അവര് ഭഗവാന്റെ ലീലകള്, ഭഗവാനോട് എങ്ങനെ പ്രാർത്ഥന, ഭഗവാന്റെ പൂവിന്റെ നിറം ഏത് വേണം, പച്ച വേണം, നീല വേണം, ഭഗവാൻ ഏത് സമയത്ത് പൂജ ചെയ്യണം, എത്ര വിളക്കൊണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ട്. നമുക്ക് ആ സേവന മനോഭാവം നമ്മുടെ ഉള്ളിലുണ്ട്. ഭഗവാൻ എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കണം. ഇത് നമ്മളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മ പറയണാണ് അത് മഹാഭാഗ്യത്തിന്റെ ചിഹ്നമാണ്. അതെല്ലാവരും കിട്ടണമെന്നില്ല. അതാണ് ആ ഭക്തിയിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിരിക്കും. എന്തിട്ടിട്ടും നമ്മൾ ഓടും. അതാണ് പ്രത്യേകത. അതാണ് ഗോപികമാരൊക്കെ അവസ്ഥ. അതാണ് അത് കിട്ടി. അങ്ങനെ ഒരു ആകർഷണം നമുക്ക് ഭഗവാനിലേക്ക് നമ്മൾ ആകർഷിക്കാനുള്ള സാധ്യത വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മളെ യോഗ്യതയുടെ ഫസ്റ്റ് കടമ കഴിഞ്ഞു. നമ്മുടെ അത് മഹാഭാഗ്യത്തിന്റെ ചിഹ്നമാണ്. ഉത്തമനായ ആചാര്യന്റെ കാര്യം. ഭാഗവത സപ്താഹം നടക്കുമ്പോ എല്ലാവരും ഭാഗവതം എന്ന് പറയുമ്പോ സപ്താഹം എല്ലാവരും ഓടിപ്പോണത് സപ്താഹം കേൾക്കാൻ. ഹരേ കൃഷ്ണ. അങ്ങനെയാണ്. അപ്പൊ പറഞ്ഞത് ആഗ്രഹമാണ് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ. ആർക്ക് ആഗ്രഹമുണ്ടോ അതൊരു മഹാഭാഗ്യമാണെന്നാണ് പറഞ്ഞത്. കാരണം ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ടായി കഴിഞ്ഞു. കാരണം ആഗ്രഹം ഇല്ലാത്തവർക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. നമുക്ക് ഒരു വ്യക്തിക്കും പിടിച്ചിരുത്തിട്ട് പഠിക്കുന്ന കാര്യമല്ല ഇത്. ഉത്തമനായ ആചാര്യന്റെ കാരുണ്യം കൊണ്ടാണ് സേവനത്തിന്റെ വിത്ത് ലഭ്യമാക്കുന്നത് എന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറയുന്നു. അപ്പോ നമുക്ക് ആഗ്രഹമുണ്ടായി നമ്മ അവിടെ ചെന്നു. ആ വിത്ത് തരുന്നത് ആരാണെന്ന് പറയുന്നത് അത് ആചാര്യനായിരിക്കും എന്നാ പറയുന്നത്. കാരണം അത് ഭക്തി എല്ലാവർക്കും ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു വിത്ത് നമുക്ക് കിട്ടണം. ആ വിത്തിലാണ് പിന്നെ നമ്മൾ വളമൊക്കെ ഒഴിക്കുന്നത്. ആ വിത്ത് വലുതാവുന്നതും വലുതായി മാറി ഫലങ്ങളും തരുന്നത്. അതേപോലെയാണ് ഭക്തി. ആദ്യം നമുക്ക് ആകർഷണം ഉണ്ടാവണം. അപ്പൊ നമ്മൾ അന്വേഷണം തുടങ്ങും. അന്വേഷിച്ച് ചെയ്ത് ഒരു ഗുരുവിന്റെ അടുത്തെത്തും. അങ്ങനെ ഗുരുവിന്റെ അടുത്തെത്തുമ്പോ ആ ഗുരു ഭക്തി ലതാ ബീജം, ആ ഭക്തിയുടെ ബീജം നമുക്ക് തരാണ്. അതാണ് നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ ദീക്ഷ എന്ന് പറയുന്നത്. ആ ബീജം നമുക്ക് തരാണ്. അവിടെ നിന്ന് തൊട്ട് നമ്മൾ ആ ബീജത്തെ നമ്മൾ വളർത്താൻ തുടങ്ങും. അതാണ് സംഭവിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നു, പ്രിയപ്പെട്ട ഉദ്ധവ, അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ എന്നോട് ആഭിമുഖ്യം തോന്നുകയുള്ളൂ. അതിനൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ, നമുക്ക് അത്തരം ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനോടുള്ള ഒരു ആഭിമുഖ്യം, ഭഗവാനെ സ്നേഹിക്കാനും ഭഗവാന്റെ കഥകൾ കേൾക്കാനും ആഗ്രഹം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ചുറ്റുപാട് എത്ര പേര്, നമ്മളെ വീട്ടിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിഞ്ഞാൽ മതി. വേറെ അകലേക്കൊന്നും വേണ്ട. നമ്മളെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇതുപോലെ തോന്നുന്നുണ്ടോ? നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ഇതേപോലെ തന്നെ, എല്ലാവർക്കും ഇതേപോലെ ഉള്ളവർ മറ്റുള്ളവരൊക്കെ നമുക്ക് മാത്രം ക്ലാസ് കേട്ടിരിക്കുക അല്ലേ? അപ്പൊ അത് തന്നെ അല്ലെ എന്തുകൊണ്ട് നമുക്ക് അത് വന്നു. നമ്മളേലും ഭക്തന്മാര് വേറെ ഉണ്ട്. ഞാൻ ജനറലായിട്ട് പറഞ്ഞാണ് അല്ലെ. പലരും പല ലെവലാണ്. അവരില്ല എന്നല്ല പറയുന്നത്, അവർക്കുണ്ട്. പക്ഷെ അവർ ലെവലുകൾ പലർക്കും പല ലെവലാണെന്ന് മാത്രം. ചിലർ 1-ാം പടിയിലായിരിക്കും, ചിലർ 10-ാം പടിയിലായിരിക്കും, ചിലർ 1000-ലെ പടിയായിരിക്കും മാത്രമേ ഉള്ളൂ, അല്ലേ? അത് പറയുന്നുണ്ട്. അപ്പൊ അതിൽ പറയണത് ക്ലിയർ ആയിട്ട് മനുഷ്യാനാം സഹസ്രേഷു സിദ്ധയെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അത്ര ദുർലഭമാണ് ഭഗവാനെ ആഗ്രഹിക്കുന്നവർ തന്നെ. അതാണ് പ്രത്യേകത. നമ്മളെ ആരും തെറ്റല്ല, അത് അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. മുക്തനാണെങ്കിൽ പോലും അപ്പൊ എന്താണ് അങ്ങനെ അഭിമുഖം തോന്നുന്നവര് വളരെ അപൂർവമുള്ളതെന്ന് പറഞ്ഞു. അവർക്കൊരു അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ അത് സംഭവിക്കുള്ളൂ. അതാണ് പറയുന്നത്. മനുഷ്യാന സഹസ്രേഷു കച്ചിത്തേത് സിദ്ധയെ. 1000-ൽ ഒരാൾക്ക് മാത്രമേ ഭഗവാനെ പറ്റി ചിന്തിക്കാനേ പറ്റുള്ളൂ.
പിന്നെ പൂർണ്ണമായി കാമ്യകർമ്മങ്ങളിൽ നിന്ന് മുക്തനായില്ലെങ്കിൽ പോലും അഥവാ പൂർണ്ണമായി ഭക്തി സേവനത്തിൽ മുഴുകുന്നില്ലെങ്കിൽ പോലും ആ സേവനം തുരിതഫല ആദായകമാണ്. അതിനടുത്തത് നമ്മൾ അതിന് പറഞ്ഞു കുറച്ചെങ്കിലും ചെയ്യണം. നമുക്ക് പരിപൂർണമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എന്നാലും അതെന്താണ്, കുറച്ചെങ്കിലും നമ്മൾ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാലും അത് നമ്മളെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. നമുക്ക് ഇന്നിപ്പോ പറഞ്ഞു മാതാജി പറഞ്ഞ പോലെ 16 മാല ചെയ്യാൻ പറ്റില്ല, കുഴപ്പമില്ല, അടുത്ത ദിവസം നമ്മൾ അത് കൂട്ടി ചെയ്യാം, കുഴപ്പമില്ല. അല്ല ഇന്ന് 4 മാല ചെയ്തു, നാളെ ചെയ്യാൻ പറ്റില്ല, കുഴപ്പമില്ല. കാരണം ഭഗവാന്റെ കാര്യങ്ങളിൽ ഭഗവാൻ എല്ലാവരും സ്നേഹിക്കുന്നവനാണ്. അപ്പൊ എന്താണ്, നമ്മളെ തെറ്റുകൾ നമ്മൾ എന്താണെന്ന് ഭഗവാൻ അറിയാം. അതൊരു എക്സ്ക്യൂസ് ആക്കി എടുത്തിരുന്നു മാത്രമേ ഉള്ളൂ. നമ്മളെ വിഷമങ്ങളും കാര്യങ്ങളും ഭഗവാൻ അറിയാം. എന്നിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ഭഗവാന് കൂടുതൽ നമ്മളോട് അട്രാക്ഷൻ ഉണ്ടാവും, അല്ലെ? ഒരു വ്യക്തിക്ക് നമ്മളെ ഭൗതികമായിട്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം ആ വ്യക്തി നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് ആ വ്യക്തിയോട് ഭയങ്കര സ്നേഹമായിരിക്കും, അല്ലേ? അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കണം നമ്മുടെ എല്ലാ പ്രവൃത്തിയും. മാക്സിമം ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ എന്താണ്, അതിന്റെ ഭക്തിയുടെ സ്പീഡ് കൂടും എന്ന് പറയുന്നത്. പ്രസക്തമായ വേദഗ്രന്ഥങ്ങളിൽ നിഷ്ണാതത്വം അഥവാ ആധാരമായിട്ടുള്ള ചർച്ചയിൽ വൈവിധ്യം എന്നിവ ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്റെ ലക്ഷണമാണ്. ഞാൻ പറഞ്ഞു ഉന്നത തലത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് കനിഷ്ക ലെവല്, മധ്യമ ലെവല്, ഉത്തമ ലെവല്, അല്ലെങ്കിൽ ഉത്തമാധികാരി. പഠിച്ചിട്ടില്ലേ? ഉത്തമാധികാരി. അപ്പൊ ഏറ്റവും ഉയർന്ന ശ്രേണി, ഭക്തന്മാരിലെ ഏറ്റവും ഉയർന്ന ശ്രേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തമാധികാരിയാണ്. അപ്പൊ ഉത്തമാധികാരികൾക്കുള്ള പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മെയിനായിട്ട് ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവും. ഭഗവാൻ കഴിഞ്ഞിട്ടുള്ള എന്തൊരു കാര്യം. പിന്നെ അതുമല്ല ആ വ്യക്തിക്ക് എന്താണ്, ശാസ്ത്ര ഗ്രന്ഥങ്ങളില് നല്ല നോളജ് ഉണ്ടാവും. എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും നല്ല നോളജ് ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ഇപ്പൊ പഠിക്കുന്ന ഭക്തിരസാമൃത സിന്ധു, ഇത് രചിച്ചത് രൂപഗോസ്വാമിയാണ്, അല്ലെ? രൂപഗോസ്വാമി നമ്മളിപ്പോ ശ്രദ്ധിച്ചാൽ അറിയാം, ഇനി വരുന്ന അധ്യായങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. എല്ലാതും നമുക്കറിയാം. 18 പുരാണം, 18 ഉപപുരാണം, 108 ഉപനിഷത്ത്, 4 വേദങ്ങൾ, ഫസ്റ്റ് സെക്ഷനാണ്. അത് മുഴുവനും വായിച്ചിട്ടുള്ള വ്യക്തിയാണ്. നമുക്ക് ജനറൽ ഇതിൽ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിൽ ഒരേ കോട്ടിങ്സുകൾ പറഞ്ഞു. ഭവിഷ്യപുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ശിവപുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പത്മപുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മർക്കണ്ഡേയ പുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അത് സമർപ്പിക്കുകയാണ്. അതാണ് ഭക്തിരസാമൃത സിന്ധുവിന്റെ പ്രത്യേകത. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ടെന്ന് ഭക്തിരസാമൃത സിന്ധുവിലൂടെ രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരാണ്. അതിൽ ഒരേ ഗ്രന്ഥങ്ങളിലെയും കോട്ടിങ്സ്, ഒരേ ഗ്രന്ഥത്തിലെയും മെയിൻ ശ്ലോകങ്ങൾ എടുത്ത് നമുക്ക് പറഞ്ഞു, ഈ ഗ്രന്ഥത്തിൽ അതായത് വിഷ്ണു പുരാണത്തിൽ ഇന്ന ശ്ലോകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഭക്തിപരമായിട്ടുള്ള കാര്യം, മാർക്കണ്ഡ പുരാണത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ശിവപുരാണത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഈ ശാസ്ത്രത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു തരുന്നതാണ്. അതാണ് അവരെയാണ് ഉത്തമ അധികാരി എന്ന് പറഞ്ഞത്. ആ ശാസ്ത്ര ഗ്രന്ഥത്തിൽ അത്രയും നോളജ് ഉള്ള വ്യക്തികളെ. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഭക്തി, ഭഗവാൻ ഉണ്ട്, ഭക്തി വേണം എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ വ്യക്തിക്കോ ഭക്തി ഇല്ലാതെ നമ്മളെ ഭക്തന്മാരെ പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ് ആ ഭക്തി? അപ്പൊ ഫസ്റ്റ് ഭഗവാനുള്ള അടിയുറച്ച വിശ്വാസം, പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞത് ആ ഗ്രന്ഥങ്ങളിലുള്ള ആ നോളജ്, മൂന്നാമത്തെ എന്ന് പറഞ്ഞത് അപ്പൊ ആ പരമ്പരയിൽ കൂടി ആയിരിക്കും ആ വ്യക്തി വരുന്നത്. ഇനി 3 കാര്യങ്ങളാണ് ഉന്നത ശ്രേണിയിൽ. നമ്മളെ യോഗ്യത എന്ന് പറയുമ്പോൾ, അപ്പൊ നമ്മളെ യോഗ്യത നമ്മൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ കനിഷ്ക ലെവലിലുള്ളതാണ് ജനറലായിട്ട്. അപ്പൊ നമ്മൾ ഒന്നും കൂടെ ശ്രദ്ധിക്കേണ്ട സമയമാണ് കനിഷ്ക ലെവൽ എന്ന് പറയുമ്പോൾ. നമുക്ക് എന്താണ് നമ്മളെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാൻ ഉണ്ട് ശരിയാണ്, പക്ഷെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്കും നമ്മൾ ആകെ ടെൻഷനാവും. ഭഗവാനെ നമുക്ക് അതുകൊണ്ട് ഉറപ്പിച്ചിട്ടില്ല നമ്മള്, മനസ്സിലായ? അവിടെ ആ ലെവലാണ് കനിഷ്ക ലെവല്. നമ്മൾ ഈ ക്ലാസ് തന്നെ ഒരു വർഷം വേണ്ട, 2 ആഴ്ച അല്ലെങ്കിൽ 1 മാസം നമ്മൾ സ്ഥിരമായിട്ട് ഈ നിരീശ്വരവാദികളെ ക്ലാസ്സുകൾ വെക്കുന്നിരിക്കാം. നമ്മൾ പഠിക്കണം. ഞാൻ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം പറയണം. നമുക്ക് എന്താ സംഭവിക്കുക? നമ്മളിപ്പോ ഇത് വിട്ടിട്ട് നമ്മൾ വിചാരിക്കണം കുറെയൊക്കെ ഇപ്പൊ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. നിരീശ്വരവാദി നമ്മളെ ചോയ്സ് ഒന്നുമില്ല. നമ്മൾ നിരീശ്വരവാദികളെ ക്ലാസ്സുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 6 മാസം കൊണ്ട് കേൾക്കാം. അല്ലേ? അതപ്പതിക്കും, ഒരു സംശയമില്ല. അതാണ് പ്രോബ്ലം.
അതാണ് കനിഷ്ക ലെവൽ എന്ന് പറയുന്നത് നമ്മൾ. അപ്പൊ നമ്മളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഒരിക്കലും അങ്ങനത്തെ ക്ലാസ്സുകളോ അങ്ങനത്തെ ഭാഗത്തിലേക്ക് കടക്കരുത്. ശ്രവണം, അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ശ്രവണം എന്ന് ഭഗവാന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതാണ് പറഞ്ഞത്. പക്ഷെ എന്താണ്, ഈ ഉത്തമാധികാരികളെ എടുത്ത് ഇവര് എത്ര നിരീശ്വരവാദം പറഞ്ഞിട്ടും എവിടെ ഏൽക്കും? കാരണം അവര് നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, അവര് നീന്തി തുടിക്കുകയാണ്. എവിടെ? ഭക്തിയുടെ സിന്ധുവിൽ. അത്രയും താഴ്ന്ന അവിടെയുള്ള ചെറിയ ചെറിയ എന്താണ് ഭൂമികുലുക്കോ അഗ്നിപർവ്വത സ്ഫോടനോ മുകളിലുള്ള എന്താണ് മുക്കുവരെ ഇതൊന്നും ശ്രദ്ധിക്കില്ല. അതിനൊന്നും അവർക്ക് നേരില്ല. ആയ അവസ്ഥയാണ് ഉത്തമാധികാരികൾ. നമ്മൾ കനിഷ്ക ലെവലാണ് നമ്മൾ. അപ്പൊ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. നമുക്ക് ആ ഭാഗ്യമുണ്ട്, പക്ഷെ എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. തികഞ്ഞ വിവേചന ബുദ്ധിയോടെ നിഗമനങ്ങൾ അവതരിക്കാനുള്ള സാമർത്ഥ്യം അയാൾക്കുണ്ടായിരിക്കും. അത് ഉത്തമാധികാരിയെ പറ്റി പറയാനാണ്. ഇപ്പൊ നിരീശ്വരവാദികൾ എടുത്തു ചെന്ന് കഴിഞ്ഞാൽ നിരീശ്വരവാദികൾ ഭക്തന്മാരായി മാറും. അതാണ് ഉത്തമാധികാരിയുടെ പ്രത്യേകത. നമ്മ പോയി കഴിഞ്ഞാൽ നമ്മള് നിരീശ്വരവാദിയായി മാറും. ഇതാണ് അവരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയാം. ഭക്തിയുത സേവനത്തിന്റെ നിയമത മാർഗങ്ങൾ ആവിഷ്കരിക്കാൻ അയാൾക്ക് കഴിവുണ്ട്. ആ വ്യക്തിക്ക് ശിഷ്യൻ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഓരോ ശിഷ്യന്മാരും പല തരത്തിലായിരിക്കും, പലരും പല ലെവലിലായിരിക്കും. അപ്പൊ ഒരു ശിഷ്യന്റെ രീതി ആയിരിക്കില്ല, കൊടുക്കേണ്ട രീതി ആയിരിക്കില്ല ഒരു ടീച്ചർ അല്ലെ. നമ്മളൊരു ക്ലാസ്സിൽ പോകുമ്പോ ABCD നമ്മൾ തിരിക്കും. അപ്പൊ A ഗ്രേഡിലുള്ള കുട്ടികൾക്ക് കൊടുക്കേണ്ട രീതി ആയിരിക്കില്ല B ഗ്രേഡിലുള്ള കുട്ടികൾക്ക് കൊടുക്കാം. അതുപോലെ C ഗ്രേഡ്, അത് ടീച്ചേഴ്സിന് അറിയാം. അതാണ് ഏറ്റവും നല്ല ബെസ്റ്റ് ടീച്ചർ. അപ്പൊ ഓരോരുത്തർക്കും കൊടുക്കേണ്ട രീതി ആർക്കറിയാൻ പറ്റും? ഗുരുവിനെ അറിയാം. അപ്പൊ ഓരോ ശിഷ്യന്റെയും ശിക്ഷണം വ്യത്യാസമായിരിക്കും. ഇപ്പൊ നമ്മളോട് 16 മാല ജപിക്കാൻ പറഞ്ഞു, ഞാൻ ജനറലായിട്ട് പറഞ്ഞു. ചിലരോട് 8 മാല ജപിച്ചാൽ മതി എന്ന് പറയും, ചിലരോട് 64 മാല ജപിക്കുന്നു പറയും, ചിലരോട് വേറെ നിയമങ്ങൾ ഇപ്പൊ പറയണം. അത് ജനറലായിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതി ആയിരിക്കും ഉണ്ടാവുക എന്നാ പറയുന്നത്. അത് ആവിഷ്കരിക്കാനുള്ള പവർ അവർക്കുണ്ട്. വേദത്തിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞത് എന്ന് വെച്ചാൽ അത് അതേപോലെ അടിച്ചേൽപ്പിക്കില്ല. കാരണം ആ കുട്ടിക്ക് എന്തോരം ചെയ്യാൻ കഴിയും, അതിനനുസരിച്ച് അത്തരം കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കുള്ളൂ. എല്ലാതും പറഞ്ഞു കൊടുക്കൂല. ഭക്തിയിൽ അങ്ങനെയാണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. നമ്മൾ നേരിട്ട് ഉപദേശാമൃതം പഠിക്കൂല. ആദ്യം നമ്മൾ ഏതാ പഠിച്ചത്? നമ്മൾ ലാസ്റ്റാണ് ഉപദേശാമൃതം പഠിക്കുന്നത് അല്ലേ? അതെന്താ കാരണം? ആദ്യം ഭഗവത്ഗീത പഠിച്ചു. നമ്മളെ ലാസ്റ്റ് ഉപദേശാമൃതം പഠിക്കാൻ കാരണം എന്തായിരിക്കും? ഭക്തിയുടെ തലങ്ങള്, അറിവ്, ഭക്തിരസാമൃത സിന്ധു പഠിക്കണം. ലാസ്റ്റ് നാം ഭക്തിരസം. ഇത് ഗ്രഹിക്കാൻ കുറച്ച് നല്ലോണം പ്രയാസമാണ്. ഭഗവാന്റെ കാരുണ്യം നല്ലപോലെ പ്രയാസം വേണം. പ്രയാസമാണ് അത്. ശരിക്കും ലൈനിൽ വന്നാൽ തന്നെ പഠിക്കാൻ പറ്റുള്ളൂ. അതെ, അതായത് ഭക്തിന് അല്ലേ, ഭക്തി കിട്ടാൻ ബുദ്ധിമുട്ടാണ് അല്ലെ. ഭക്തി രസ അമൃത് സിന്ധു. ഏതല്ലേ, എന്തൊരു കാര്യം നല്ലൊരു കാര്യം കിട്ടണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടണം അല്ലേ. അപ്പൊ ഭക്തിയാണ് ഏറ്റവും ലാസ്റ്റ് നമ്മളോട് പറഞ്ഞതാണ്. അതിന് പറഞ്ഞ ഭഗവാൻ ആദ്യം ഭഗവതയിൽ പറഞ്ഞു പോയി എന്നെ കീർത്തിക്കണം. ഓക്കെ, നമുക്കത് മനസ്സിലായി. പക്ഷെ ഇത് എങ്ങനെ കീർത്തിക്കണം നമുക്കറിയില്ല. അതാണ് ഭക്തിരസാമൃത സിന്ധുവിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ അപ്പൊ അതിൽ കിട്ടുന്ന ആനന്ദം അതെന്താണെന്നും കൂടി നമുക്ക് പറഞ്ഞു തരും. ഇത് ഫസ്റ്റ് തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല അല്ലെ, നമുക്ക് തന്നെ ഡൈജസ്റ്റ് ആവില്ല. അതാണ് ലാസ്റ്റ് പാർട്ടിലേക്ക് അതിനെ മാറ്റി വെച്ചിട്ടുള്ളത്, ഭക്തിയിലേക്ക്. അപ്പൊ ഇങ്ങനെ ഉയർന്ന ശ്രേണിയിലുള്ളവരാണ് ശരിക്കും എന്താ പറയുന്നത്, അവർക്ക് ഒരു ശിഷ്യനെ എങ്ങനെ പരിശീലിപ്പിക്കണം എന്നടക്കം അവർക്ക് കഴിവുണ്ടാവും. അത് നമ്മളെ ഗ്രന്ഥത്തിലുള്ളത് ആസ് ഇറ്റ് ഈസ് പകർത്തണമെന്നില്ല. അത് നമ്മളെ ഗ്രന്ഥത്തിലുള്ളതിനെ കുറച്ച് മോഡിഫിക്കേഷൻ പ്രാക്ടിക്കലായിട്ട്, അതായത് ഓരോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റങ്ങൾ വരുത്താം. അത് അതിനുള്ള പവർ ആർക്ക് കൊടുത്തിട്ടുണ്ട്? ആചാര്യന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. ജീവിതത്തിന്റെ പരമ ലക്ഷ്യം ഭക്തിയുതമായ കൃഷ്ണ സേവനമാണെന്ന് അയാൾക്കറിയാം. ആർക്ക്? ഉത്തമാധികാരിക്ക് അറിയാം. ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭക്തിയുത സേവനമാണ്. ആ ഭക്തൻ എന്താണ്? ഉന്നത ശ്രേണിയുള്ള അത്ര ഉറച്ചു കഴിഞ്ഞു ഭക്തിയില്. തനിക്ക് ആരാധിക്കാനും സ്നേഹിക്കാനും കൃഷ്ണൻ മാത്രമേ ഉള്ളൂ എന്ന് അയാൾ വിശ്വസിക്കുന്നു. ഈ ശ്രേണിയിൽപ്പെടുന്ന ഭക്തന്മാർ ഉത്തമനെ ആചാര്യ അനുശാസനങ്ങൾ അതേപടി അനുസരിച്ച് ജീവിച്ചു പോരുന്നവരാണ്. അപ്പൊ ഉത്തമാധികാരികൾ എന്ന് പറഞ്ഞാൽ തനിക്ക് ആരാധിക്കാനും സ്നേഹിക്കാനും ഭഗവാനുള്ളൂ എന്നാണ് അല്ലെ.
നമ്മളൊന്നും ആ ലെവലിൽ എത്തിയിട്ടില്ല. എനിക്ക് ആരാധിക്കാനും സ്നേഹം കൃഷ്ണൻ മാത്രമേ ഉള്ളൂ എന്ന് 100% നമ്മളിൽ എത്തിയിട്ടില്ല. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി ഉത്തമ അധികാരി ആയിക്കഴിഞ്ഞു. പിന്നെ പിന്നെ പറയുന്നത് ഈ ശ്രേണിയിൽപ്പെടുന്ന ഭക്തൻ ഉത്തമന ആചാര്യന്റെ ശാസനങ്ങൾ അതേപടി അനുസരിക്കുന്നു. ഗുരു എന്ത് പറയുന്നത് അതേപോലെ തന്നെ ആ വ്യക്തി ചെയ്തിരിക്കും. ഇന്ന് പ്രസാദമില്ല, ഇല്ല ഇല്ല, ഇന്ന് ഈ ഇവിടെ റൊട്ടിലാണ് കിടന്നു, അതിന്റെ അപ്പുറത്തേക്ക് ചോദ്യമില്ല. അത്രയും ഗുരു പറഞ്ഞ അതേപോലെ തന്നെ എടുക്കുന്ന വ്യക്തിയായിരിക്കും ആര്? ഉത്തമ അധികാരിയിലുള്ള ഭക്തന്മാരെന്ന് പറയുന്നത്. ഇപ്രകാരം പഠിക്കാനും ആത്മീയ ഗുരു ആയിത്തീരാനും പറ്റിയ രീതിയിൽ ശിക്ഷണം ലഭിച്ചുള്ളത് കൊണ്ട് അയാൾ ഉത്തമമായി ഭക്തനായി കണക്കാക്കുന്നു. അപ്പൊ എന്താണ്? ഇങ്ങനെ പഠിക്കണ വ്യക്തിനെയാണ് അങ്ങനെ പഠിച്ചു വരുമ്പോഴാണ് ആ വ്യക്തിനെ ആത്മീയ ഗുരു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്രയും ശിക്ഷണം കിട്ടി, അതേപോലെ അത്രയധികം ഭക്തി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി ഉത്തമ അധികാരിയിലേക്ക് മാറി. അപ്പോൾ ആ വ്യക്തിനെ നമുക്ക് ആത്മീയ ഗുരു എന്ന് നമുക്ക് പറയാം. അല്ലാതെ കാവ്യ വസ്ത്രം ധരിച്ച് 2 ചന്ദനക്കുറി ഇട്ട ആൾക്കാരെ നമുക്ക് എന്ത് ഗുരു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളെ ലെവലിൽ പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ആത്മീയ ഗുരുവിന് ഇത്രേ കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവണം. സ്വന്തം ഗുരുവിനോട് അത്ര ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടായിരിക്കണം. 2 എന്ന് പറഞ്ഞാൽ എല്ലാ ശാസ്ത്രങ്ങളിലും അത്ര അധികം ആയ നോളജ് ഉണ്ടായിരിക്കണം. ഈ 3 കാര്യം മസ്റ്റാണ് ഒരു ആത്മീയ ഗുരുവിന്. അത് ആചരിക്കണം. ആചാര്യനല്ല, ആചരിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇത്തരം ശിഷ്യന്മാർ ഒരിക്കലും തന്നിൽ മുതിർന്നവരുടെ തത്വങ്ങളിൽ നിന്നും വ്യതിചലിക്കാറില്ല. അവര് പിന്നെ ആ ഗുരുവിനോടുള്ള വിധേയത്തില്ല. തത്വ പ്രണിപാതേന പരിപ്രശ്നേയ സേവ ഉപദേശാന്തി, അത് കറക്റ്റ് ആയിട്ട് അവർ ഫോളോ ചെയ്യുന്നവരായിരിക്കും ആര്? ഉത്തമ അധികാരികൾ. വൈദിക ഗ്രന്ഥങ്ങളിൽ പൂർണ്ണമായ അവഗാഹം നേടി യുക്തിപൂർവ്വം നിരൂപണ ബുദ്ധിയോടെ കാര്യങ്ങൾ അപഗ്രഹിക്കുന്നതിനാണ് ഉത്തമ ഭക്തന്മാർ. യുക്തിപൂർവ്വമുള്ള നിരൂപണം എന്നാൽ ഇവിടെ അർത്ഥമാക്കുന്ന വൈദിക ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള യുക്തിയാണ്. അവരെ യുക്തി ഉപയോഗിക്കുന്നത് വൈദിക ഗ്രന്ഥങ്ങളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അതെങ്ങനെ പ്രാക്ടിക്കലാക്കാം എന്ന് ചിന്തിക്കാനാണ് അവരെ യുക്തി. നമ്മളെ യുക്തിവാദികൾ വേറെ രീതിയിലാണ് ചിന്തിക്കുക. അപ്പൊ നമ്മുടെ യുക്തിവാദ്യം ഈ യുക്തിവാദ്യം തമ്മിൽ വ്യത്യാസമുണ്ട്. അധികാരികളെ ഭക്തന്മാര് ചിന്തിക്കുന്നത് യുക്തിപരമായിട്ട് നമ്മളെ വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതെങ്ങനെ നടപ്പിലാക്കാം, അതിനുവേണ്ടി നമ്മളെ ബുദ്ധി ഉപയോഗിക്കാം. വേറെ സാധാരണ യുക്തിവാദികൾ അവരെ ചിന്താഗതി ഇല്ലാതിരിക്കാൻ വേണ്ടി തന്റെ ബുദ്ധി അങ്ങനെ ഉപയോഗിക്കാം. ഇത് രണ്ടാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, ഇങ്ങനെ ഗ്രന്ഥങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് യുക്തിയാണ്. സമയം പാഴാക്കാൻ വേണ്ടി വെറും ഊഹ അധിഷ്ഠിത രീതികൾക്ക് ഇവർക്ക് താല്പര്യമില്ല. സമയം അവര് പാഴാക്കില്ല. കാരണം ആ ഗ്രന്ഥങ്ങൾ അപഗ്രഹിച്ച് മറ്റുള്ളവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ സ്വയം മനസ്സിലാക്കുക. അല്ലാതെ അത് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞ് സമയം തയ്യാറാക്കാൻ അവരിഷ്ടപ്പെടില്ല. അതാണ് ഉത്തമ ശ്രേണിയിലുള്ള ഭക്തന്മാർ. അപ്പൊ ഭഗവാന്റെ എത്തണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഉത്തമ അധികാരി ലെവലിലേക്ക് ഉയരണം. നമ്മൾ കനിഷ്ക ലെവലിൽ നിന്ന് മധ്യമധികാരിയിലേക്കും മധ്യമധികാരിയിൽ നിന്ന് ഉത്തമ അധികാരിയിലേക്കും ഉയർന്നാൽ മാത്രമേ നമുക്ക് പരിപൂർണമായിട്ടുള്ള ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞു തരുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിന് പാകം വന്ന സ്ഥിതപ്രജ്ഞൻ നേടിയവന് ഉത്തമ ഭക്തനായി കണക്കാക്കാൻ പറ്റും. അപ്പൊ സ്ഥിതപ്രജ്ഞ ആ അവസ്ഥയിലേക്ക്, പരിപൂർണ അവസ്ഥയിലേക്ക് നമ്മൾ കടന്നാലേ നമ്മൾ ഉത്തമ ഭക്തൻ. അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മളെല്ലാവരും ഭക്തന്മാരാണോ? ആണ്. എല്ലാവരും ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. അതാണ് പരിശുദ്ധ ഭക്തരായിട്ടില്ല. നമ്മൾ എന്താണ് എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് കനിഷ്ക ലെവലിൽ നിന്ന് മധ്യമധികാരിയിലേക്കും മധ്യമധികാരിയിൽ നിന്ന് ഉത്തമ അധികാരിയിലേക്കും നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഈ ജന്മം അല്ലെങ്കിൽ അടുത്ത ജന്മം, ഏത് ജന്മം എന്നറിയില്ല. മതഗ്രന്ഥങ്ങൾ ആധാരമാക്കി ന്യായബാധ നടത്തുന്നതിൽ വലിയ സാമർഥ്യമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും ലക്ഷ്യത്തെക്കുറിച്ച് ദൃഢമായ വിശ്വാസമുള്ളവരാണ് രണ്ടാമത്തെ വിഭാഗത്തിൽ പെടുന്നത്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഭഗവാനിൽ 100% വിശ്വാസമായിരിക്കും. അങ്ങനത്തെ വ്യക്തികളാണ് മധ്യമ വിഭാഗം. പക്ഷെ അവർക്ക് എന്താണ്, ശാസ്ത്രത്തിൽ വലിയ നോളജ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഒരു യുക്തിവാദി വന്നിട്ട് അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയെ വന്നിട്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പതറിപ്പോവും, അവർക്ക് ആൻസർ കിട്ടില്ല. പക്ഷെ എന്തായാലും അവർ ഭഗവാനെ വിടില്ല. ഭഗവാന്റെ കാര്യത്തിൽ ആ വിശ്വാസം അവർ നേടിക്കഴിഞ്ഞിട്ടുണ്ടാവും. ആ വിഭാഗമാണ് നമ്മളെ രണ്ടാമത്തെ ലെവല്. അപ്പൊ ആ രണ്ടാമത്തെ ലെവൽ നമുക്ക് ഇപ്പോൾ എത്ര പഠിച്ചാലും നമ്മളെ ഗ്രന്ഥങ്ങൾ മുഴുവൻ ഗ്രഹിക്കാനുള്ള ശക്തി ഇല്ല നമുക്ക്.
അപ്പൊ നമ്മൾ മാക്സിമം ഉയർന്നു വരാ എന്ന് പറഞ്ഞുള്ള മധ്യമ അധികാരിക്കായിരിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിൽ പാകം വന്ന് സ്ഥിതപ്രജ്ഞ റിപ്പീറ്റായി പറഞ്ഞു. ആരംഭകൻ എന്നോ പുതുവിശ്വാസികൾ എന്ന് വിശേഷിക്കപ്പെടാവുന്നവരെയാണ് മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുന്നത്. ഇപ്പൊ ആരംഭകരാണ് നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ആരംഭരിൽ തന്നെ പലതുണ്ട് അല്ലെ. അപ്പൊ അതിന് പെട്ടെന്ന് മനസ്സിലാക്കാം. LKG ആണ് ഇനീഷ്യല്. പക്ഷെ LKG നമ്മൾ ചേർക്കണമെന്നതിൽ ചില വീട്ടിൽ എന്താണ് ABCD ഒക്കെ പഠിപ്പിക്കുകയല്ലേ, ചിലർക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ പോലെ നമ്മളെ അവസ്ഥ. കുറെ കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ സിലബസ് ശരിക്കും സ്റ്റാർട്ട് ആയിട്ടില്ല. അപ്പൊ ആരംഭകർ എന്നോ പൊതുവിശ്വാസികൾ എന്നോ വിശേഷിക്കപ്പെടാവുന്നവരാണ് മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുന്നത്. ഇവരുടെ വിശ്വാസം ശക്തമല്ല. മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തിൽ ഇവർ ശക്തമായ വാദങ്ങൾ മുന്നിൽ ഇവരുടെ വിശ്വാസം തകർന്നു പോകും. ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധം ഇവർക്ക് ഉണ്ടാവില്ല. ലക്ഷ്യം, പരമമായ ലക്ഷ്യം ഉണ്ടാവില്ല. പിന്നെന്താണ് വിശ്വാസം? മതഗ്രന്ഥങ്ങളുടെ ഗ്രന്ഥങ്ങള് ശാസ്ത്രീയമായിട്ടുള്ള നോളേജ് ഇവർക്ക് കുറവായിരിക്കും. അപ്പൊ എന്താണ്, ആ വിശ്വാസം പരിപൂർണയിൽ എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ എന്താണ്, പെട്ടെന്ന് തകർന്നു പോകാനുള്ള സമയമാണ് ഏത് കനിഷ്ക ലെവലിലുള്ളത്. അതാണ് കനിഷ്ഠാധികാരികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആരംഭ ഭക്തർ എന്ന് പറയുന്നത്. എപ്പോഴും, അതായത് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലൊക്കെ പോകും, ക്ഷേത്രത്തിന്റെ അപ്പുറത്ത് ഒരു ദൈവം ഉണ്ടെന്ന് അവർ ചിന്തിക്കില്ല. അപ്പൊ അത് കനിഷ്ക ലെവലാണ്. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ പോകണം, അത് ശരി, നല്ലത് തന്നെയാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തും ഭഗവാൻ ഉണ്ട്. അതൊന്നും ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റില്ല, ഒരു കനിഷ്ക ഭക്തന്മാർക്ക് പറ്റില്ല അല്ലെ. കൃഷ്ണനും പ്രാർത്ഥിക്കും, പരമേശ്വരനും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അൾട്ടിമേറ്റ് ആ പോയിന്റിലേക്ക്, ആ ലക്ഷ്യം അവർക്ക് അറിയില്ല. അവരാണ് കനിഷ്ക ലെവലുള്ള ഭക്തന്മാർ, അല്ലെങ്കിൽ ആരംഭ ഭക്തന്മാർ. അത് കാരണം കൊണ്ടാണ് നമ്മളോട് എപ്പോഴും പറയുന്നത്, നമ്മൾ എപ്പോഴും ഭഗവാന്റെ കഥകളും കാര്യങ്ങളും എപ്പോഴും കേട്ടുകൊണ്ടിരിക്കാൻ പരിശ്രമിക്കുക എന്ന് പറയുന്നത്. അത് നമ്മൾ സിമ്പിൾ നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സുകൾ, കുറെ ക്ലാസ്സുകൾ കാണാം, കുറെ ബുക്കുകൾ വായിക്കുക, ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ വായിക്കാൻ ശ്രമിക്കുക, ആത്മീയമായിട്ടുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. അതേപോലെ തന്നെ അങ്ങനത്തെ സ്ഥലങ്ങൾ, ഇപ്പൊ ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ഭഗവാൻ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ പോവാം, അതുപോലെ ഭക്ത സംഘത്തിലേക്ക് പോവാം. ഇതൊക്കെ നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകും. അതുപോലെ നാമം, ഇതൊക്കെ ഇതിന്റെ പാർട്ടാണ്. ഇത് നമ്മൾ ഏറ്റവും താഴ്ന്ന ലെവലിൽ കാരണം കൊണ്ടാണ് നമ്മൾ കുറെ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. അതാണ് ഇതിൽ പറയുന്നത്. മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുന്ന ആരംഭരെ കുറിച്ച് ഭഗവത പറയുന്നു. ഈ വിഭാഗത്തിൽ 4 തരം ആൾക്കാരുണ്ട്. വിപത്തുകൾ അല്ലെങ്കിൽ ദുരിതത്തിൽപ്പെട്ടവർ, പണം ആവശ്യമുള്ളവർ, ജിജ്ഞാസുകൾ, ജ്ഞാനികൾ. ഇവയെല്ലാം തന്നെ സേവനത്തോടെ അവരുടെ സ്വാർത്ഥ സംതൃപ്തിക്കായി ഭഗവാനെ ആശ്വാസം തരും. ഈ കനിഷ്ക ലെവല്, അതായത് ഈ ആരംഭ ഭക്തര് സാധാരണ വരുന്നത്, ഭഗവാനെ സ്നേഹിക്കാൻ വരുന്നത് അവരുള്ളിൽ ചില ആഗ്രഹങ്ങൾ ഉണ്ടാവും എന്നാ പറയുന്നത്, അല്ലാണ്ട് ഭഗവാന്റെ അടുത്തേക്ക് വരില്ല. ഒന്നാമത്തെ എന്ന് പറയുന്നത് അവർക്ക് ദുഃഖങ്ങൾ ഉള്ളപ്പോഴായിരിക്കും. ആ ദുഃഖം മാറ്റാൻ വേണ്ടിയാണ് വരുന്നത്. നമുക്ക് സാധാരണ ജനറൽ ആയിരിക്കും കൂടുതൽ പേരും ഭക്തിയിലേക്ക് വരുന്നത് ദുഃഖമുള്ളപ്പോഴാണ് അല്ലേ. ജനറൽ ആയിട്ടുള്ള കാര്യമല്ലേ ദുഃഖം. ഞാൻ ജനറൽ ആയിട്ടാണ്, നമുക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ വേഗം പോകും ഭഗവാന്റെ അടുത്ത്, ക്ഷേത്രത്തിൽ പോകും നമ്മൾ അല്ലേ. അങ്ങനെ തന്നെയല്ലേ ഈ ലെവലിലേക്ക് ആഗ്രഹങ്ങൾ അല്ലെ. ദുഃഖത്തിൽ നിന്ന് തന്നെയാണ് ഇവിടെ എത്തിയത്. ദുഃഖത്തിൽ നിന്ന് തന്നെയാണ് ഇവിടെ എത്തിയത്. ഭഗവാന്റെ പാദം പിടിക്കാൻ കാരണം തന്നെ ദുഃഖമായിരുന്നു. അതെ മാതാജി, അത് നമ്മൾ ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. അതൊക്കെ ആചാര്യന്മാർക്ക് അറിയാത്. അവരെ സുഹൃത്തികൾ തന്നെയാണ് പറയുന്നത്. ഭഗവതിയിൽ അവരെ സുഹൃത്തികൾ തന്നെയാണ്. കാരണം അല്ലാത്തവർക്ക് അതും ചെയ്യാൻ പറ്റില്ല എന്നാ പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ മറ്റൊരു സുഹൃത്തികള്, പിന്നെ വേറെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അത് 4 ഗ്രൂപ്പ്. അതായത് അവർക്ക് ഒരിക്കലും ഭഗവാനെ കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ സുഹൃതികൾക്കോ ഭഗവാനെ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. ആ സുഹൃതികൾ വരുന്നവരാണ് ദുഃഖം വരുന്നവര്. പിന്നെ ആഗ്രഹങ്ങൾ അല്ലെ, പറയില്ല നമ്മൾ ആഗ്രഹം, എനിക്ക് നല്ല ജോലി കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് നന്നായിട്ട് ഉണ്ടാവണം, പണം ഉണ്ടാവണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളോടുകൂടി നമ്മൾ ഭഗവാനെ കാണിക്കും. അതാണ് അടുത്തത് പറഞ്ഞത്, പണം ആവശ്യമുള്ളപ്പോൾ. പിന്നെ ജിജ്ഞാസുകൾ എന്ന് പറഞ്ഞാൽ ഈ സത്യം എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹമുള്ളവർ ജിജ്ഞാസുക്കളുണ്ട്. പിന്നെ ജ്ഞാനികളുണ്ട്. ജ്ഞാനികൾ ഇതേപോലെ തന്നെ, ജ്ഞാനികൾ എന്ന് പറയുമ്പോൾ അവരൊരു ലെവലിൽ എത്തി, അതായത് അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ എങ്ങനെ കടക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ. ഭൗതികത എന്താണെന്ന് മനസ്സിലായി, പിന്നെ അടുത്ത ആത്മീയത എന്താണെന്ന് മനസ്സിലാക്കണം. ജിജ്ഞാസുവിന് ഇത് എന്താണ് ഈ സംഭവം. നമ്മളെ ഫസ്റ്റ് ലെവലിൽ ഒരു 50% 50 അല്ല ഒരു 90% ആൾക്കാർ വരുന്നത്
എല്ലാവരും വരുന്നത് ഇതെന്താണ് ഭഗവത്ഗീത, ഇതെന്താണ് ഇത്, കുറെ കാലം കൊണ്ട് കേൾക്കുന്നുണ്ടല്ലേ പലയിടത്തും, ഇത് അറിയാൻ വരുന്നവരാണ് അല്ലെ, ജിജ്ഞാസുകളായിട്ടാണ് വരുന്നത്. അവിടെ നിന്ന് പിന്നെ പതുക്കെ പതുക്കെ ഉയരാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരെല്ലാം ജിജ്ഞാസു എന്ന് പറഞ്ഞ വ്യക്തിയും എന്തിനുള്ളതാണ്? ആ വ്യക്തിയും സുഹൃത്തുക്കളുടെ കൂട്ടത്തിലാണ്. അങ്ങനത്തെ ഒരു സുഹൃത്തം കിട്ടാത്ത വ്യക്തികൾക്ക് അതടക്കുണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്താണ്, അവർ കനിഷ്ക ലെവലിൽ തന്നെ ഉള്ളവരാണ്. അവര് ചിലപ്പോൾ താഴത്തേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം. ഏതെങ്കിലും ആരാധനാലയത്തിൽ എത്തി സ്വന്തം ഭൗതിക ദുഃഖത്തിന് ആശ്വാസം കിട്ടാനേ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന്, അന്വേഷണ കൗതുകത്തോ തൃപ്തിപ്പെടുത്താനോ വേണ്ടി ആരാധന നടത്തുന്നു. ഒന്ന് കൗതുകം, ഒന്ന് സാമ്പത്തിക ലാഭം, ഒന്ന് ദുഃഖം, ഒന്ന് അടുത്ത ലെവല് ദൈവത്തിന്റെ ജ്ഞാനിയെയും ഈ ഭാഗത്തിലാണ് പെടുന്നു. ഇത് സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ജ്ഞാനികൾ ഓരോ ലെവലുകൾ അവർക്ക് കിട്ടി അടുത്ത ലെവലിലേക്ക് കടക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അതാണ് ജ്ഞാനികളുടെ ഗ്രൂപ്പ്. ഇവരെല്ലാം തന്നെ ശുദ്ധഭക്തമായുള്ള നിരന്തര സമ്പർക്കത്തിന്റെ ബലം മധ്യമ ശ്രേണിയിലേക്കും ക്രമേണ ഉത്തമ ശ്രേണിയിലേക്കും ഏർപ്പെടുന്നു. അപ്പൊ നമ്മൾ ഈ സുഹൃതികളെ കൂട്ടത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഭക്തന്മാരെ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ, ശുദ്ധ ഭക്തന്മാരുടെ ഇടയിൽ കൂടി കലർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അടുത്തത് ആ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം നമുക്ക് വരും. അതാണ് പറഞ്ഞ നമ്മൾ മധ്യമ ശ്രേണിയിലേക്കും ക്രമേണ ഉത്തമ ശ്രേണിയിലേക്കും ഉയർത്തപ്പെടും. അപ്പൊ ഫസ്റ്റ് നമ്മൾ പാസ്സായി. ഫസ്റ്റ് എക്സാം നമ്മൾ എന്തോ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത കാരണം കൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് എക്സാം ഇവിടെ പാസ്സായിട്ടുള്ളത്. ഇങ്ങനെ നമ്മളെ കയ്യിലുള്ളത്. അപ്പൊ നമ്മൾ സുഹൃതികളായി കഴിഞ്ഞു. എന്ത് തന്നെ ദുഃഖമുള്ളപ്പോഴെങ്കിലും നമ്മൾ വിളിക്കും, നമ്മൾ ആഗ്രഹമുള്ളപ്പോഴെങ്കിലും നമ്മൾ ഭഗവാനെ വിളിക്കും. അപ്പൊ എന്താണ്, നമ്മൾ ഫസ്റ്റ് പാസ്സായി. ഇനി അടുത്ത ലെവലാണ് നമ്മൾ കടക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പൊ ചെയ്യണം. മധ്യമാധികാരികൾക്ക് വേണ്ടിയിട്ടുള്ള ആ കാര്യങ്ങളാണ് നമ്മൾ നാമജപം ചെയ്യുന്നതും പ്രസാദം കഴിക്കുന്നതും ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതും ക്ഷേത്ര സന്ദർശനമായാലെങ്കിലും ആത്മീയ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ രണ്ടാമത്തെ പാർട്ടാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ എന്താണ് മധ്യമാധികാരിക്ക് കടക്കുന്നത്. തുടക്കക്കാർക്ക് ഉത്തമ മാതൃകയാണ് ധ്രുവ മഹാരാജ്. അച്ഛന്റെ രാജ്യം ലഭിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം സേവനത്തിന് പുറപ്പെട്ടത്. അതാണ് അച്ഛന്റെ രാജ്യം ധ്രുവന്റെ കഥ എങ്ങനെ, ധ്രുവന് ഭഗവാനോട് സ്നേഹമോ ഉത്തമാധികാരി ഒന്നും ആയിട്ടല്ല ധ്രുവ മഹാരാജ് പോണത്. എനിക്ക് രാജ്യം കിട്ടണം, അതിനെന്താ എളുപ്പം? അത് ചെന്ന് തപസ് ചെയ്യുക, ഭഗവാന്റെ അടുത്ത് ചെല്ല, അതിനു വേണ്ടി ഭഗവാന്റെ അടുത്ത് പോണാണ്. പിന്നെ ഭഗവാനെ കാണുന്നതോടുകൂടി കഥകൾ മുഴുവൻ മാറാണ് ചെയ്യുന്നത്. അതാണ് പ്രത്യേകത. ഒടുവിൽ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ ഭൗതികമായ ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടിയുള്ള വരദാനം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. കാര്യം മനസ്സിലായതോടെ പിന്നെ ഭൗതിക സുഖം ആള് കണ്ടെന്ന് വെക്കുകയാണ് ചെയ്യുന്നത് ധ്രുവ മഹാരാജാവ്. ഗജേന്ദ്രൻ വിപത്തിൽപ്പെട്ടു വിഴലുകുന്നു. രക്ഷിക്കനെ കൃഷ്ണ പ്രാർത്ഥി ഭക്തനായി തീരുകയും ചെയ്യുന്നു. ഭഗവാനും അയാൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഭഗവാനെ വിളിക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ഭക്തനായി തീരുകയും ചെയ്യുന്നു. ഗജേന്ദ്രൻ വിപത്തിൽപ്പെട്ടു, രക്ഷകനായ കൃഷ്ണനെ പ്രാർത്ഥിച്ചു, ഭക്തനായി തീരുകയും സനകൻ, സനാതന, സനന്ദൻ, സനത് കുമാരൻ തുടങ്ങിയ ജ്ഞാനികളെല്ലാം അത്യന്തികമായ ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ആകർഷിക്കപ്പെട്ടവരാണ്. പിന്നെ നമുക്കറിയാം ബ്രഹ്മാവിന്റെ പുത്രന്മാര് സനകൻ, സനാതന, സനന്ദൻ, സനത് കുമാരൻ ജ്ഞാനികളായിരുന്നു. അപ്പൊ ജ്ഞാനികൾ ബഹുനാം ജന്മനാമന്തേ നമുക്ക് ശ്ലോകം അറിയാം അല്ലെ? പല ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു ജ്ഞാനിക്ക് എന്താണ് ഭഗവത് സേവനത്തിലേക്ക് കടക്കാൻ കഴിയാം. അപ്പൊ അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ ജ്ഞാനികൾ. സനകൻ, സനാതന, സനത് കുമാരൻ. അവരെ കുമാരന്മാര്, ആ ചെറിയ കുമാരന്മാരെ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ എന്താ അതറിയാം, നിഷ്കളങ്കത അല്ലെ? അതാണ് അതിന്റെ ബേസിക്. ഒന്നും അറിയില്ല അല്ലെ? അപ്പൊ അതിൽ നിന്ന് ശരിക്കും ഭഗവത് പ്രസാദം ലഭിക്കുന്നതോടുകൂടിയാണ് അവര് ഭക്തരായി മാറുന്നത്. ഓക്കെ, ഭഗവത് സേവനത്തിൽ ആകർഷിക്കപ്പെട്ട് അവര് ഭഗവത് സേവനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ്. അവര് സനകൻ, സനാതൻ, സനന്ദൻ, സനത് കുമാരൻ. നമുക്കറിയാം ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് അവര്. ഹരേ കൃഷ്ണ. നമുക്ക് എത്ര വെച്ച് നിർത്താം. ഇന്ന് എത്രയായി? 12 സ്ലൈഡായി കേട്ടോ. നാളെ 13ാമത്തെ സ്ലൈഡോട്ട് തുടങ്ങാം. അപ്പൊ ഇതിൽ പറയുന്നത് ഭഗവാന് നമ്മളെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണമെങ്കിലും നമുക്ക് കുറച്ച് യോഗ്യതകൾ വേണം എന്നാണ് പറയുന്നത്. അപ്പൊ ആ യോഗ്യത എന്ന് പറയുമ്പോൾ ആ യോഗ്യതനെ തന്നെ ജനറൽ ആയിട്ട് 3ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. ഒന്ന് കനിഷ്കം, ഒന്ന് മധ്യമം, ഒന്ന് ഉത്തമം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ 3. അപ്പൊ 3 കനിഷ്ക
ആണെങ്കിലും എന്തോ ഭഗവാനെ പറ്റി അറിയാനുള്ള ആഗ്രഹമുണ്ട് അല്ലെ. അത് പല രീതിയിലായിരിക്കാം. ഒന്നില്ലെങ്കിൽ എന്താ പറയുന്നത് ദുഃഖം കൊണ്ടോ, അല്ലെങ്കിൽ ആഗ്രഹം കൊണ്ടോ, അല്ലെങ്കിൽ ജ്ഞാനം കൊണ്ടോ, അല്ലെങ്കിൽ ജിജ്ഞാസ കൊണ്ടോ, ഏത് രൂപത്തിലാണെങ്കിലും അങ്ങനെ ആഗ്രഹം വരുമ്പോൾ ആ ആഗ്രഹം വരുന്നത് തന്നെ എന്താണ് മഹാഭാഗ്യമാണെന്നാ പറയുന്നത്. ആ ചിഹ്നമാണ്. അപ്പോഴും ലെവൽ എന്താ? കനിഷ്ക ലെവലാണ്. അല്ലെങ്കിൽ എന്താ? അത് സുഹൃതികളുടെ കൂട്ടത്തിലാണ്. അപ്പൊ സുഹൃതികൾക്കോ മുകളിലേക്ക് വരാൻ കഴിയുള്ളൂ. അവര് പിന്നെ എന്താണ് അടുത്ത സത്സംഗോ അല്ലെങ്കിൽ ഗുരുവിന്റെ കടാക്ഷവോ അങ്ങനത്തെ ഇതിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഉയരാൻ കഴിയും. അതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പം നമ്മൾ പറഞ്ഞ ധ്രുവ മഹാരാജാവായാലും ഗജേന്ദ്രമോക്ഷ ആണെങ്കിലും ഇതൊക്കെ അതിന്റെ ഉദാഹരണങ്ങളാണ്. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ഉണ്ടോ സംശയങ്ങൾ ഇതിൽ പറഞ്ഞതിൽ? പ്രഭു ഞാൻ ലെഫ്റ്റ് ആവാണ്. ഹരേ കൃഷ്ണ. ശരി ശരി മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ മൂന്ന് തരം ഭക്തന്മാരെ പറ്റി പറയുമ്പോഴേ തന്നെ പറഞ്ഞ നമ്മൾ ഏതൊക്കെയാണ്? ഭക്തൻ, കനിഷ്ഠ ഭക്തൻ, മധ്യമ അധികാരി, ഉത്തമാധികാരി. ഉത്തമാധികാരി. നമ്മൾ ഏത് ഗ്രൂപ്പിലാണ്? കനിഷ്ഠാധികാരി അല്ലെ. കനിഷ്ഠാധികാരികൾ എന്ന് പറഞ്ഞു. ആഗ്രഹങ്ങൾ. ഓക്കെ ശരി. അപ്പൊ നമ്മളെ മെയിൻ ആയിട്ടുള്ള നമ്മൾക്ക് ആഗ്രഹങ്ങളുള്ള ഗ്രൂപ്പിലാണ് നമ്മൾ എന്താ? നമ്മൾ കനിഷ്ക ലെവൽ. അപ്പൊ നമ്മൾ ഏതാണ്? സുഹൃതികളുടെ ഗ്രൂപ്പിലല്ലേ വരുന്നത്? സുഹൃതികൾക്കുള്ള പ്രത്യേകത എന്താണ്? സുഹൃത്തുക്കളെ അവർക്ക് എന്താ ഗുണം? അവർക്ക് മധ്യമാധികാരിയിലേക്ക് പോകാൻ കഴിയും. അവർക്ക് മധ്യമാധികാരിയിലേക്ക് പോകാൻ കഴിയും അല്ലെ. അതിന് ആരെ കാരുണ്യൊക്കെ വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. ഗുരുവിന്റെ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാധു സംഘം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മധ്യമാധികാരിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഉത്തമാധികാരിയുടെ ഗുണം, ഉത്തമാധികാരി എന്ന് പറയുമ്പോ, ഉത്തമ ഭക്തൻ എന്ന് പറയുമ്പോ ആൾക്കുള്ള പ്രത്യേകത എന്താണ്? ഒരു സ്ഥിതപ്രജ്ഞരായിരിക്കും. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കും. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം, ശാസ്ത്രഗ്രന്ഥങ്ങളിലുള്ള അറിവുണ്ടായിരിക്കും. ശാസ്ത്രഗ്രന്ഥങ്ങളിലെ അറിവുണ്ടായിരിക്കും. ശാസ്ത്രഗ്രന്ഥങ്ങളിൽ അറിവുണ്ടായിരിക്കും. ഗുരു പരമ്പരയിലുള്ളായിരിക്കും. അല്ലെങ്കിൽ സ്വന്തം ഗുരുവിനോട് ഭക്തിസേവനം ചെയ്യും. ഭക്തിസേവനം ചെയ്യുന്ന ഭക്തിയുത സേവനം. മധ്യമാധികാരികളാകുമ്പോഴോ? മധ്യമാധികാരികള് സത്സംഗം കൊണ്ട് അവർക്ക് ഉയരാൻ ഭഗവാനിൽ വിശ്വാസം. ഭക്തിമാധികാരികൾക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്താണ്? അവരൊന്ന് ഹെൽപ്പ് ചെയ്താല് അവർക്ക് ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവും. അവർക്ക് എത്തിയിട്ടുണ്ടാവും. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവും. കനിഷ്ക ലെവൽ ഇല്ല. ആഗ്രഹത്തിൽ കൂടെ ഉള്ള ഇതാണ്. ആഗ്രഹം മാത്രമുള്ളവർക്ക് അല്ലെ. അവർക്ക് വിശ്വാസമായിട്ടുണ്ടാവില്ല. വിശ്വാസം ഉണ്ട്, പക്ഷെ മുഴുവൻ അങ്ങോട്ട് ആയിട്ടുണ്ടാവില്ല. അതാണ് കനിഷ്ക ലെവൽ. ഭക്തന്മാരെ പറ്റിയാണ്. ഇല്ലേ, ഭക്തിയുടെ സേവനത്തിൽ പാകം വന്ന് സ്ഥിതപ്രജ്ഞര നേടിയവരെയും നമുക്ക് ഉത്തമാധികാരി എന്ന് പറയാമെന്ന് പറയുന്നില്ലേ? അതാണ് അയാ പാകം വന്ന അവസ്ഥ. പാകം വരുമ്പോഴാണ് ഈ മൂന്നാവസ്ഥയിലേക്കും കടക്കുന്നത്. അതായത് എന്താണ്? ശാസ്ത്രഗ്രന്ഥങ്ങളെ പറ്റി അറിവും, അതുപോലെ തന്നെ ഭക്തിയിൽ അടിയുറക്കിയ വിശ്വാസം, ഇതൊക്കെ വരുമ്പോൾ പാകം വന്ന അവസ്ഥയായി. ഓക്കെ ഹരേഷ്ണ. വേറെ എന്തെങ്കിലും ക്ലിയർ അല്ലേ ഇപ്പൊ? ഓക്കെ ഹരേഷ്ണ. ക്വസ്റ്റ്യനും വന്നിട്ടില്ല. കിട്ടില്ല അല്ലെ മാതാജി? മൂന്നാമത്തെ പറയാം ഞാൻ. ഹരേഷ്ണ. 2ന്റെ ക്വസ്റ്റ്യൻ വന്നില്ലല്ലോ. 2നെ ഡിസ്കസ് ചെയ്തില്ല അല്ലെ? ഇല്ല, വന്നിട്ടില്ല. 2ന്റെ 2, 3 കൂടെ നമുക്ക് നാളെ കൂടെ കഴിയും. 3 കൂടെ. അപ്പൊ 2, 3 കൂടെ ഒന്നിച്ചെടുക്കണം. ഓക്കെ. ഹരേഷ്ണ. ഹരേഷ്ണ. നമുക്ക് നിർത്താം. നാളെ കാണാം. ഓക്കെ. പഞ്ചകൽപ്പരൂപച്ച കൃപാസിന്ധ്യാപച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തർക്ക് തിരുവാദിക്ക് ഹരേഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.